ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनन्तकोटि वैष्णववृन्द जय. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മള് അധ്യായം 17 നോക്കാൻ പോകുന്നത്, അതായത് ശ്രദ്ധാ വിഭാഗങ്ങൾ. പക്ഷെ ഇന്നലെ നമ്മൾ എന്താ കണ്ടേ? 16-ാമത്തെ അധ്യായത്തിൽ കണ്ടു ദൈവ ആസുരിക ഭാവങ്ങൾ. എന്തൊക്കെയാ നമ്മൾ മനസ്സിലാക്കി? ഇന്നലെ മനസ്സിലാക്കി ദൈവിക ഭാവങ്ങൾ, അതായത് 26 ആ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. അതായത് നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനം, ദാനം, ആത്മനിയന്ത്രണം എന്നിങ്ങനെ 26 ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ ദൈവിക ഗുണങ്ങൾ ആർക്കാണുള്ളത്? അർജുനനോട് ഭഗവാൻ പറയുന്നു, നീ പേടിക്കേണ്ട അർജുന, നീ ദൈവിക ഗുണങ്ങളോടുകൂടി പിറന്നവനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ എന്താ പറയാ, ആസുര പ്രകൃതക്കാർക്ക് ഉള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഗർവം ഉണ്ടായിരിക്കും, അഹങ്കാരം ഉണ്ടായിരിക്കും, അവർക്ക് അഭിമാനം ഉണ്ടായിരിക്കും, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അവരുടെ ലക്ഷണങ്ങളാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ നരകത്തിലേക്കുള്ള ആ 3 കവാടങ്ങൾ, അതായത് 3 വാതിലുകൾ ഏതൊക്കെയാണെന്ന് ഭഗവാൻ പറയുന്നു. കാമം, ക്രോധ, ലോഭം എന്നുള്ള ഈ 3 വാതിലുകളാണ് നമുക്ക് നരകത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. പിന്നെ എന്താ പറയാ, നമുക്ക് 4 ദോഷങ്ങളുണ്ട്. അതായത് നമുക്ക് എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ ജനിക്കുമ്പോഴേ എന്താ പറയാ, ജന്മന നമുക്ക് 4 ദോഷങ്ങളോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. അതായത് അപക്വമായ ഇന്ദ്രിയങ്ങള്, പിന്നെ തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായിരിക്കും നമുക്ക്. പിന്നെ എന്താ പറയാ, നമുക്ക് ആ വ്യാമോഹം ഉണ്ടായിരിക്കും. പിന്നെ വഞ്ചനാ പ്രവണതയും നമുക്കുണ്ടായിരിക്കും. ഇതൊക്കെയാണ് നമുക്കുള്ള ദോഷങ്ങൾ, ജന്മന ഉണ്ടാവുന്ന ദോഷങ്ങൾ. പിന്നെ പറഞ്ഞു നമുക്ക് എന്താണ്, ഈ എന്താ പറയാ, വൈദിക ഗ്രന്ഥങ്ങളിലോടുള്ള ആ എന്താ പറയാ, ആ വെറുപ്പും ആ ഒരു അനാദരവും വിശ്വാസവും ഇല്ലായ്മയാണ് മനുഷ്യ സമൂഹത്തിന്റെ എന്താ പറയാ ഏറ്റവും ഒരു വീഴ്ച. എല്ലാ രീതികളിലുള്ള ആ വീഴ്ചയ്ക്ക് എന്താ കാരണം? ആ വൈദിക ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പും അനാദരവും പിന്നെ അതിനോടുള്ള ആ വിശ്വാസം ഇല്ലായ്മ, ഇതൊക്കെയാണ് കാരണം. പിന്നെ ചൈതന്യ മഹാപ്രഭു 3 കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും, പ്രസാദം കഴിക്കാനും, പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും അത് ചൈതന്യ പ്രഭു പറഞ്ഞു. പിന്നെ ഓരോ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ, കലിയുഗത്തിൽ എങ്ങനെയാണ്, ഓരോ വ്യക്തിയുടെ ഉള്ളിൽ തന്നെയാണ് ആസുരികവും എന്താ പറയാ ദൈവികവുമായിട്ടുള്ള ഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ യുഗത്തിൽ ഓരോ രീതിയിലാണെങ്കിൽ കലിയുഗത്തിൽ നമുക്ക് നമ്മളിൽ തന്നെ ഈ 2 ഗുണങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് ഭഗവാൻ പറയുന്നു. ഇന്നത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്ലോകം 4 എന്താണ് പറയുന്നത്? ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എന്തൊക്കെയാണ്? ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം എന്താണ്? ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം എന്താണ്? ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് എന്താണ്? 3 വിധം തപസ്സുകൾ ഏതെല്ലാം? ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കുന്നു? ശ്ലോകം 28 എന്താണ് പറയുന്നത്? ഇതൊക്കെയാണ്. പിന്നെന്താണ് അധ്യായം 17? അപ്പൊ ഈ അധ്യായം 17 എന്താ പറയുന്നത്? ശ്രദ്ധാ വിഭാഗങ്ങൾ. അതായത് ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. ആ വിശ്വാസങ്ങൾ എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ഇന്ന് 3 ഗുണങ്ങളെ കുറിച്ച് നമുക്കറിയാം. സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളെ കുറിച്ച് നമുക്കറിയാം.
അപ്പൊ ആ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വെച്ച് ശ്രദ്ധ, അതായത് ഒരു വിശ്വാസം എങ്ങനെയാണ് എന്നുള്ളത് 3 ഗുണത്തിൽ വരുമ്പോൾ ആ വിശ്വാസത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, ആ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. അതായത് മൂന്ന് ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ച് നമുക്ക് ഈ ശ്രദ്ധ, അതായത് വിശ്വാസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോരുത്തരുടെയും വിശ്വാസം ഓരോ രീതിയിലാണ്, എല്ലാവരുടെയും വിശ്വാസം ഒരേ തലത്തിൽ ആയിരിക്കില്ല. അപ്പൊ അത് വ്യത്യസ്തമാണ്. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കിന്ന് ഈ അധ്യായത്തിൽ കാണാം. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ये शास्त्रविधिम् उत्सृज्य यजन्ते श्रद्धयान्विताः तेषां निष्ठा तु का कृष्णा സത്വമോഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം എന്താ പറയാ ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ എന്താണ് അവരിൽ കാണുന്നത്? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ, അതായത് സംശയങ്ങൾ എല്ലാവർക്കും വരും. അപ്പൊ ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നെ അവർക്ക് തന്നിഷ്ടം പോലെ ചെയ്യുന്ന, അവർക്ക് തോന്നുന്നത് പോലെ അവര് ചെയ്യുന്നത്, ആ വിധികളെ ഒന്നും പിന്തുടരാതെ അവർക്ക് എന്താണോ തോന്നുന്നത് അവരുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഈ ആരാധന ചെയ്യുമ്പോൾ അവരുടെയൊക്കെ സ്ഥിതി എന്താണ്? ആ സത്വ രജസ് തമോ ഗുണങ്ങളിൽ അവർ എങ്ങനെയാണ് അവർ വരുന്നത്? ഏതിലൊക്കെ ആരൊക്കെ വരും? എന്തൊക്കെയാണ് എന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ 3 ഗുണങ്ങളെ നമുക്ക് മനസ്സിലാക്കി. അപ്പൊ 3 ഗുണങ്ങളിൽ എങ്ങനെയാണെന്ന് പറയുന്നു ഇപ്പോ. പക്ഷെ നമുക്ക് എപ്പോഴും സത്വഗുണത്തിലായിരിക്കണം, എങ്കിലേ നമുക്ക് ഭഗവാനെ നമുക്ക് ആരാധിക്കാൻ കഴിയുള്ളൂ. ആ സത്വഗുണത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താ പറയാ ആ ഭക്തിയുടെ സേവനത്തിൽ നമുക്കൊരു രുചി തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ആ ഭക്തിയിൽ നമ്മൾ സ്ഥിരമായി നിൽക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പെട്ടെന്നാണ് അതിൽ നിന്ന് നമ്മൾ വീഴ്ച സംഭവിക്കുക. അതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് സത്വഗുണത്തിലായിരിക്കണം നമുക്ക് ഭക്തിയൊക്കെ ചെയ്യണമെങ്കിൽ. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത. ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്വം സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെ എന്ന് പറയപ്പെടുന്നു. അപ്പോ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണ്? അവർ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ നിന്ന്, അതുകൊണ്ടാണല്ലോ ഭഗവാൻ 3 ഗുണങ്ങൾ തന്നിട്ടുള്ളത്. കാരണം ആർക്ക് എന്താണോ ആ ഗുണം തന്നെ ഓരോരുത്തരും തിരഞ്ഞെടുക്കുക. അവരവരുടെ ആ ഇഷ്ടത്തിന് നമ്മൾ പറഞ്ഞില്ലേ, സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് ആ അല്പം സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചോയ്സ് ഉണ്ട്, എന്താ വേണ്ടതെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. അത്രേ ഉള്ളൂ. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് കിട്ടുന്ന ആ ഫലങ്ങൾക്കൊന്നും നമ്മളൊന്നും എന്താ പറയുക, നമ്മൾ തന്നെ ഉത്തരവാദി. കാരണം നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നത് സത്വം വേണോ, രജോ ഗുണം വേണോ, തമോ ഗുണം വേണോ, നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന ഫലങ്ങളും. അപ്പൊ വ്യത്യസ്തമായ പ്രകൃതികൾ അനുസരിച്ചാണ് നമ്മൾ എന്താണ് എല്ലാവരും ഓരോ ഗുണങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ സാത്വികമാണോ രാജസികമാണോ അത് താമസമാണോ എന്ന് അയാളുടെ ആ ഒരു സ്വഭാവത്തെ, ആർജിച്ച ഒരു സ്വഭാവത്തെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നു, എന്താ പറയാ ഭഗവാന്റെ നമ്മൾ എന്താണ് എല്ലാവരുടെയും ഭഗവാന്റെ അംശമാണ്. നമുക്കൊക്കെ അറിയാതെ നമ്മൾ അവിടെ എന്താ പറയാ ഒരു ഭഗവാന്റെ അംശമായതുകൊണ്ട്, നമ്മൾ ഉത്കൃഷ്ട ശക്തി ആയതുകൊണ്ട് നമുക്കൊക്കെ ഭഗവാന്റെ ആ ഗുണങ്ങളുണ്ട് ചെറിയ തോതിൽ. പക്ഷെ നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ 3 ഗുണങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗുണത്തിന്റെ സമ്പർക്കം വരുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് ഓരോ സ്വഭാവത്തിൽ ചെന്ന് നമ്മൾ പെടാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ബദ്ധാത്മാവായിട്ട് പോവാണ്. നമ്മൾ ഉത്കൃഷ്ട ശക്തി ആയാലും കൂടിയിട്ട് നമ്മൾ എന്താ പറയാ ഭൗതിക പ്രപഞ്ചത്തിന്റെ 3 ഗുണങ്ങളുടെ സമ്പർക്കത്തിൽ വരുമ്പോൾ നമ്മൾ ബദ്ധാത്മാവായി കഴിഞ്ഞാൽ എന്താണ് നമുക്കറിയാം. പിന്നെ നമ്മൾ മുക്താത്മാവാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തണം. അപ്പൊ നമ്മളിവിടെ വരുമ്പോൾ ബദ്ധാത്മാവാകാണ്. ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബദ്ധമായിട്ട് പോവാണ്. അപ്പൊ എന്താ സംഭവിക്കുക? നാച്ചുറൽ ആയിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ സംഭവിക്കുക? നമ്മൾ മറക്കാണ്. എന്ത് മറക്കാണ്? നമ്മുടെ മൂലസ്വരൂപം നമ്മൾ മറക്കാണ്. എന്താണ് നമ്മുടെ മൂലസ്വരൂപം? ഭഗവാന്റെ നിത്യ സേവകനാണെന്നും ഭഗവാൻ യജമാനെന്നും അത് നമ്മൾ മറന്നുപോകും. പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ ആ ബന്ധം മറക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇവിടെ ആധിപത്യ ഭ്രമം വരും നമുക്ക്. അപ്പൊ ഇവിടെ ആധിപത്യം സ്ഥാപിക്കണം, എനിക്ക് ഇതൊക്കെ ഞാൻ കീഴടക്കണം, ഇതെന്റെയാണ്. അപ്പൊ ആ ഒരു യജമാനത്വം നമുക്ക് വരും. നമ്മൾ എല്ലാത്തിന്റെയും ഓണർ ആണെന്നുള്ള ആ ഓണർഷിപ്പ് മെന്റാലിറ്റി നമ്മളിലെ വളർന്നു വരും. പക്ഷെ അത് എന്താണ്? അത് തെറ്റായ ഒരു ഭ്രമയാണ്. അതാണ് ഇല്യൂഷൻ എന്ന് പറയുന്നത്. ആ ഇല്യൂഷനിൽ നമ്മൾ പെടുകയാണ്.
ആ മായയിൽ നമ്മൾ കുടുങ്ങാണ് ചെയ്യുന്നത്. ആ മായയിൽ കുടുങ്ങി നമ്മളിങ്ങനെ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പെരുമാറും. പിന്നെ അതിന്റെ അനന്തര ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കാനായിട്ട് വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ എപ്പോഴാണോ നമ്മൾ സത്വഗുണത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്, ആ സമയത്ത് നമുക്കൊരു ബോധോദയം ഉണ്ടാവും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, പരമാത്മ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോൾ ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ അടുത്ത് എന്റെയും ഭഗവാന്റെ ഉള്ള ആ ബന്ധം മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് യോഗം എന്ന് പറയുന്നത്, കണക്ഷൻ. ആ യോഗമാണ്. അതുകൊണ്ടാണ് ഓരോ യോഗത്തിന്റെ പേര് ഭക്തിയോഗ, ജ്ഞാനയോഗ, എന്താ പറയാ ധ്യാന യോഗ, ഇതൊക്കെ പറയുന്നത് എന്തിനാ, കർമ്മയോഗ. ഓരോ യോഗം അതെല്ലാം എല്ലാ രീതിയിലും നമുക്ക് ഭഗവാനെ എന്താ പറയാ ആ കണക്ഷൻ കിട്ടാനാണ്. അപ്പൊ ഇങ്ങനെ മനസ്സിലാകുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടെയാണ് വേണ്ടത്, സത്വഗുണം വേണം. സത്വഗുണത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആ സത്വഗുണത്തിലുള്ളവർ എന്താണ് ചെയ്യുന്നത്, ഈ ചിത്രത്തിലും കാണാം നമുക്ക്, അവർ ദേവാരാധന ചെയ്യും. അതായത് എന്താ പറയുക, ദേവന്മാരെ ആരാധിക്കുന്നവരാണ് ഈ സത്വഗുണത്തിലുള്ളവർ. പിന്നെ രജോ ഗുണത്തിലുള്ളവർ എന്താണ് ചെയ്യുന്നത്, അവർ അസുരന്മാരെ, അതായത് എന്താ പറയാ നമ്മളിപ്പം മനുഷ്യന്മാരും കാണാം, നമുക്കിപ്പോ അവതാര പുരുഷന്മാർ എന്ന് നടക്കുന്ന പല മനുഷ്യന്മാരും ഉണ്ട്. അപ്പൊ അവരെ പോലും ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പോലും എന്താ പറയാ ആരാധിച്ചുകൊണ്ട് അവരെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അപ്പൊ അവരെന്താണ്, അവര് രജോ ഗുണത്തിൽ വരും. മൂന്നാമത് എന്താണ്, തമോ ഗുണത്തിലുള്ളവർ. തമോ ഗുണത്തിലുള്ളവർ എന്താണ്, പ്രേതഭൂത പിശാചുകളെയാണ് അവര് ആരാധിക്കുന്നത്. അത് തമോ ഗുണം, താമസികമായിട്ടുള്ള ഗുണമാണ്. അപ്പൊ സത്വഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കും, അതായത് ദേവന്മാരെ, ഭഗവാനെയല്ല ദേവന്മാരെ ആരാധിക്കും. രണ്ടാമത്തെ ആൾക്കാർ എന്താണ്, എന്താ പറയാ അസുരന്മാരെ. ഇന്നത്തെ അസുരന്മാർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് അസുരന്മാരെ കാണാൻ കഴിയില്ല. പക്ഷെ ഞാൻ തന്നെ ദൈവം എന്ന് ആ ഒരു സെൽഫ് പ്രൊക്ലെയിം ചെയ്യില്ലേ, അതായത് ഞാൻ തന്നെ ദൈവം എന്ന് അവകാശപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവതാര പുരുഷനാണെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ആ ഒരു ഇതിലേക്ക് വീഴ്ത്തിക്കൊണ്ട് അപ്പൊ അവരെ ആരാധിക്കുന്ന ആൾക്കാർ എന്താണ്, മനുഷ്യന്മാരെ ദേവന്മാരെ പോലെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എന്താണ്, രണ്ടാമത്തെ കാറ്റഗറി, അതായത് രാജസിക ഗുണം. പിന്നെ തമോ ഗുണത്തിൽ പ്രേതഭൂത പിശാചികളെയൊക്കെ അവര് ആരാധിക്കും. പക്ഷെ ഇതിൽ എന്താ പറയാ, ഇതിലിപ്പോ 3 ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു, സത്വ രജസ് തമ. പക്ഷെ ഇതിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്, അവർ ഈ 3ലും പെടില്ല. സത്വത്തിലും വരില്ല, രജസികത്തിലും വരില്ല, തമോ ഗുണത്തിലും വരില്ല. കാരണം ഭഗവാനെ ആരാധിക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധ സത്വത്തിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ഈ 3 ഗുണത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ അതായത് എന്താ പറയുക, ദിവ്യോത്തമ പുരുഷനെ നമ്മൾ ആരാധിക്കുമ്പോൾ എന്താണ്, നമുക്ക് വിശുദ്ധ സത്വം വേണം. കാരണം അതായത് നമുക്ക് നന്നായിട്ട് അറിയാം, നമ്മൾ അവിടെ ഫലോദിഷ്ട കർമ്മങ്ങൾ അവിടെ ഇല്ല. അവിടെ ഭഗവാന്റെ അടുത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ്, അകർമ്മമായി തീരും. അതായത് അകർമ്മ, അവിടെ കർമ്മമുണ്ട്, നമ്മൾ കർമ്മം ചെയ്യുന്നു, പക്ഷെ അതിൽ എന്താ പറയുക ഫലങ്ങൾ ഉണ്ടാവില്ല. അത് നല്ലതായാലും ചീത്തയായാലും നമുക്ക് ബന്ധിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. അവിടെ കർമ്മബന്ധനം ഇല്ല നമുക്ക്. നമ്മളവിടെ ആ കർമ്മബന്ധനത്തിന്റെ പിടിയിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയാണ്. അങ്ങനെയാണ് അത് അകർമ്മമായി തീരുക. ഭഗവാന് ചെയ്യുന്നത് അകർമ്മമാണ്. അതിപ്പോ നമ്മളിപ്പോ എന്താ പറയാ, നമ്മൾ 9 രീതിയിലുള്ള ഭക്തിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ശ്രവണം, കീർത്തനം എന്നൊക്കെ. ഇതിലൊക്കെ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും അത് അകർമ്മമാണ്. ഭഗവാന് എന്ത് ചെയ്യുമ്പോഴും അതൊക്കെ അകർമ്മം. പക്ഷെ ആ വിശ്വാസത്തോടെ, പൂർണ്ണ ശ്രദ്ധയോടെ, ഫല കാക്ഷിക്കാതെ ചെയ്യുമ്പോൾ അത് അകർമ്മമായിട്ട് മാറാണ്. അതാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവർ ഈ 3കളിൽ നിന്നും വിട്ടാണ്. അതാണ് വിശുദ്ധ സത്വത്തിലാണ് ഭഗവാനെ ആരാധിക്കുക. അല്ലാത്തവരൊക്കെ ദേവന്മാരെ, പിന്നെ അസുരന്മാരെ, പിന്നെ ഭൂതപ്രേത പിശാചികളെ, ഇങ്ങനെയാണ്. यजन्ते सात्विका देवन् यक्षरक्षांसि राजसाः प्रेतान् भूतगणांशान्या यजन्ते तामसा जनाः. സാത്വികമായ ജനങ്ങൾ ദേവന്മാരെ, രാജസിക സ്വഭാവങ്ങൾ അസുരന്മാരെ, തമോ ഗുണ പ്രതിനിധി എന്താ പറയാ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ ഇവിടെ കാണിക്കുന്നത്. അതായത് ഇവിടെ ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്, അത് ഭഗവാൻ പറയുന്നു അല്പബുദ്ധികളായിട്ടുള്ളവർ ദേവന്മാരെ ആരാധിക്കും. ഭഗവാൻ ചൈതന്യ ചരിതാമൃതത്തിൽ അത് വരുന്നുണ്ട്. അതായത് യജന്തിഹി സുമേധസ എന്ന് പറയും. അതായത് ഒരുപാട് ഇന്റലിജന്റ്, അതായത് ഒരുപാട് ബുദ്ധിമാന്മാരായ വ്യക്തികൾ എന്താണ് ചെയ്യുന്നത്, അവർ ഉടനടി എന്നെ സേവിക്കും, എന്നെ ആരാധിക്കുമെന്ന് അവർ ഭഗവാൻ പറയുന്നു. അല്പബുദ്ധികളാണെങ്കിൽ അവരെന്താണ്, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുക, അവർ ദേവന്മാരെ, കാരണം അവർ മനസ്സിലാക്കുന്നില്ല ദേവന്മാർ പോലും ശാശ്വതമായതല്ല, അത് ഒരു പോസ്റ്റ് ആണ്, ഒരു സ്ഥാനമാണ്. അപ്പൊ അവരെ ആരാധിക്കുമ്പോഴും അതിന്റെ ഫലങ്ങളൊക്കെ എങ്ങനെയായിരിക്കും, ഭഗവാൻ തന്നെ പറഞ്ഞു അന്തവത്തു ഫലം തേഷാം. അതായത് ആ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ആ ഫലങ്ങൾ വരെ തുച്ഛമാണ്, ക്ഷണികമാണ്. അപ്പൊ അത് മനസ്സിലാക്കാത്തവരാണ് ദേവന്മാരെ ആരാധിക്കുക, അല്പമേധസ എന്ന് പറയും. പക്ഷെ നേരെ മറിച്ച് രണ്ടാമത്തെ ആൾക്കാരാണ് രാജസിക. അവരെന്താണ്, ഈ നമ്മൾ രണ്ടാമത്തെ ചിത്രത്തിൽ കാണാം, മനുഷ്യനെ തന്നെ അവർ ആരാധിക്കുന്നത്. അതായത് ആസുരിക സ്വഭാവമുള്ളവരെ അവരെന്താന്ന് വെച്ചാൽ അസുരന്മാരെ ആരാധിക്കുക. അതായത് അവർ മനുഷ്യരൂപത്തിലുള്ള ആൾക്കാരെ എന്താണ് അവർ വിചാരിക്കുക, അവർ ദേവന്മാരെന്ന് കണക്കാക്കി അവരെ ഈശ്വരനായി അതായത് പ്രതാപിയായ കുറെ ഒരുപാട് ഫേമസ് ആയ, അതായത് ഒരുപാട് പ്രതാപമുള്ള ആൾക്കാരെ എന്താണ് അവർ ഈശ്വരനായി കണക്കാക്കി അവരെ തന്നെ ആരാധിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അവർ വിചാരിക്കുന്നത്, ഞാൻ ഇവരെയൊക്കെ ആരാധിക്കുമ്പോൾ ഞാൻ ദേവനെ ആരാധിക്കുന്നതിന്റെ തുല്യമാണ്.
ആ ദേവനെ ആരാധിക്കുമ്പോൾ എനിക്ക് എന്താണോ കിട്ടുന്നത് അതേ ഫലങ്ങൾ ഞാൻ ഈ മനുഷ്യനെ ആരാധിക്കുമ്പോൾ എനിക്ക് കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അത് രാജസിക സ്വഭാവം. പിന്നെ തമോ ഗുണത്തിലുള്ള ആൾക്കാർ ഇപ്പൊ നമ്മൾ ആ വൃക്ഷത്തിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്ന പ്രദക്ഷിണം വെക്കുന്നൊക്കെ കാണാം. അതെന്താണ്, ആ ചിലവർ തമോ ഗുണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് ആ ലാസ്റ്റ് സ്റ്റേജ് ആണ്. അതിൽ എന്താ അവർ ചിന്തിക്കുന്നത്, അവർക്ക് അത്ര പോലും ചിന്തിക്കാനുള്ള കഴിവില്ല. അവരെന്താണ്, അവർ ആ മരത്തിൽ എന്തെങ്കിലും പ്രേത പിശാചുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ ആ പ്രേത പിശാചുകളാണ് അവർ ആരാധിക്കുന്നത്. ആ മരത്തിലുള്ള ആ പ്രേതങ്ങളെ പിശാചുകളെയൊക്കെ അവർ ആരാധിക്കും. അതൊക്കെ എന്താണ്, ഈ പ്രേതങ്ങളും ഭൂതങ്ങളൊക്കെ എന്താണ്, അവർക്ക് ഒരു എന്താ പറയുക, ആത്മാവ് മാത്രമേ ഉള്ളൂ, ശരീരമില്ല, സൂക്ഷ്മ ശരീരം മാത്രമേ ഉള്ളൂ. അവർക്ക് ശരീരമില്ല. ഭൗതിക ശരീരം നഷ്ടപ്പെട്ട ആ ആത്മാക്കളാണ്. അവർക്കൊരു എന്താ പറയാ, വീണ്ടും ഒരു യോനി കിട്ടാതെ അലയുന്ന ആത്മാക്കളാണ് അതൊക്കെ. പക്ഷെ അങ്ങനെയുള്ള ആ ഒരു മരത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു പ്രേതങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ, ഭൂതങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ അതിനെ ആരാധിക്കും, ആ മരത്തിനെ ആരാധിക്കുക. പിന്നെ പല ദ്രവ്യങ്ങളിൽ ആരാധിച്ച് എന്താ പറയാ, ബലിദ്രവ്യങ്ങളൊക്കെ കൊടുത്ത് അർപ്പിക്കുക ചെയ്യും. ഇങ്ങനെയൊക്കെ അവർ ചെയ്യും. പക്ഷെ ഇതൊക്കെ എന്താണ്, അന്ധമായ വിശ്വാസങ്ങളാണ്. ഇതിലൊന്നും ഭഗവാനെ പ്രാപിക്കാൻ ഒട്ടും കഴിയുകയില്ല. ഭഗവാൻ പറഞ്ഞില്ല, അവരെ നീച യോനികളിലേക്ക് തന്നെ ഞാൻ തള്ളും അവരെ. അതായത് അവര് വീണ്ടും വീണ്ടും നീച യോനികളിലേക്ക് ചെന്ന് പതിയാണ് ചെയ്യുന്നത്. പിന്നെ ആധ്യാത്മികമായ ശുദ്ധ സത്വമുള്ളവർ, അതായത് ആധ്യാത്മികമായ ശുദ്ധ സാത്വികതയുള്ളവർ എന്താണ് ചെയ്യുന്നത്, അവരെന്താ ചെയ്യുന്നത്, അവർ ഭഗവാനെയാണ് ആരാധിക്കുക. അതായത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ, വാസുദേവനെയാണ് അവർ ആരാധിക്കുന്നത്. കാരണം ഇതാണ് പ്രോപ്പർ ആയിട്ടുള്ള ആരാധന. കാരണം ബാക്കിയുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ ശാശ്വതമല്ല. അത് ഓരോന്നും അതിന്റെ ഫലങ്ങളുണ്ട്. ഈവൻ ദേവന്മാരെ ആരാധിക്കുമ്പോഴും കൂടി നമുക്ക് എന്താണ്, അതിന്റെ ഫലങ്ങൾ തുച്ഛവും ക്ഷണികവുമാണ്. പിന്നെ ഇപ്പോൾ എന്താ പറഞ്ഞത്, സത്വം വിശുദ്ധം വാസുദേവ ശബ്ദിതം. അതായത് ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്, പറയുന്നതാണ്. സത്വം വിശുദ്ധം വാസുദേവ ശബ്ദിതം. അതായത് വിശുദ്ധ സത്വ അവസ്ഥയിൽ ഉള്ളവൻ വാസുദേവനെ ആരാധിക്കുന്നു. ആരാണോ വിശുദ്ധ സത്വത്തിലുള്ളത്, അതായത് ഈ 3 ഗുണങ്ങളിൽ നിന്നും അതീതനായിട്ട് ആരാണോ നിൽക്കുന്നത്, അവ മാത്രമാണ് ആരെ ആരാധിക്കുക, വാസുദേവനെ ആരാധിക്കുന്നു. അപ്പൊ ഇത് ഗുണങ്ങൾക്ക് അതീതനായ ഒരു വ്യക്തിക്ക് മാത്രമാണ് വാസുദേവനെ ആരാധിക്കാൻ കഴിയുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി എന്താ പറയുക, സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയോ ശരീരത്തിൽ കൂടികൊള്ളുന്ന പരമാത്മാവിനെ ഒന്നും തന്നെയും അവർ പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ ആരാണ് അസുരന്മാർ? ഭഗവാൻ പറയുന്നത് ഇവിടെ വിഡ്ഢികളാണ്. എന്താ വെച്ചാൽ അവിടെ അവർ എന്താ ചെയ്യുന്നത്, അവർ സ്വന്തം ശരീരത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും മനസ്സിലാക്കുന്നില്ല അതിന്റെ ഉള്ളിൽ ആരാണല്ലോ കുടികൊള്ളുന്നത്, ഭഗവാൻ. ഏത് രൂപത്തിൽ? പരമാത്മാ രൂപത്തിൽ. അതുപോലും അവർക്ക് മനസ്സിലാക്കാതെ, ഈ കണ്ടില്ലേ നമ്മളിപ്പോ ചിത്രത്തിൽ കാണുന്ന എന്താണ്, തലയൊക്കെ എല്ലാം എന്താ പറയാ മണ്ണിൽ കുഴിച്ചിട്ടിട്ട്, ഈ മാതിരിയൊന്നും ഭഗവാൻ അധ്വാനിക്കാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ വളരെ എളുപ്പ വഴി കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഭക്തിയോഗത്തിൽ നമ്മൾ മനസ്സിലാക്കി എത്ര എളുപ്പമാണ് ഭഗവാനെ പ്രാപിക്കാൻ. ഭഗവാൻ അത്രയും എളുപ്പ വഴി തന്നിട്ടും ഇങ്ങനെ സ്വന്തം ശരീരത്തെയും എന്താ പറയാ എല്ലാം ദ്രോഹിപ്പിച്ചുകൊണ്ട് ഉള്ളിലുള്ള ഭഗവാനെ പോലും മാനിക്കാതെ അവർ ചെയ്യുന്ന അനുഷ്ഠിക്കുന്ന ആ ഓരോ കാര്യങ്ങൾ എന്താണ്, അത് വിഡ്ഢിത്തമാണ്. അവരൊക്കെ വിഡ്ഢികളായ അസുരന്മാരാണ്. അപ്പൊ നമുക്ക് മുകളിലെ ചിത്രത്തിൽ എന്താ കാണുന്നത്, അതാരാണ്? അത് ഇതാണ്, എന്താ പറയാ, ഹിരണ്യകശിപുവാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ദ്വാരപാലകന്മാര് ശപിക്കപ്പെട്ടവര് ഹിരണ്യകശിപുവായി. അപ്പൊ ഹിരണ്യകശിപു ആരാണ്? ഈ പ്രഹ്ലാദന്റെ അച്ഛനാണ്. അപ്പൊ ആ ഹിരണ്യകശിപു എന്താ ചെയ്തേ, ഇങ്ങനെ തപസ് ഇങ്ങനെ അനുഷ്ഠിച്ച് അവസാനം അതൊരു അസ്ഥികൂടമായിട്ട് മാറാണ്. ചിതൽപുറ്റു വളർന്നു വരികയാണ്. എന്നിട്ട് അതിൽ അവസാനം ആ തപസ്സിനെ എന്താ പറയാ, പ്രീതിപ്പെട്ട് ഈ ബ്രഹ്മാവ് അവിടെ വരുന്നു. ബ്രഹ്മാവ് വന്ന് എന്താ വേണ്ടെന്ന് ചോദിച്ചപ്പോ തപസ് അനുസരിച്ച് അവര് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് അനശ്വരത വേണം, അതായത് ഞാൻ മരിക്കാൻ പാടില്ല, എനിക്ക് അനശ്വരത വേണമെന്ന്, അമരത്വം വേണമെന്ന്. പക്ഷെ ബ്രഹ്മാവ് പറയും, എനിക്ക് പോലും ഇല്ല അത്, അനശ്വരത എന്ന് പറയുന്നത് എനിക്ക് പോലും ഇല്ല. കാരണം നമുക്കറിയാം, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന. അതായത് ബ്രഹ്മലോകത്ത് തൊട്ട് നമുക്ക് എല്ലാ ലോകങ്ങളും 14 ലോകങ്ങളിലും ജനന മരണം എല്ലാം ഉണ്ട്. ജന്മ മൃത്യു ജരാവ്യാധി എല്ലാത്തിലും ഉണ്ട്. അപ്പൊ പറയണേ, അങ്ങനെ ഇരിക്കുമ്പോ ബ്രഹ്മാവ് എങ്ങനെ വരം കൊടുക്കാനാ, അല്ലെ? എന്താ പറയാ, അമരത്വത്തിന്റെ അല്ലെങ്കിൽ അനശ്വരത്തിന്റെ വരം എങ്ങനെ കൊടുക്കാനാ? അപ്പോഴാണ് ഈ ഹിരണ്യകശിപു ചോദിക്കുന്നത്, എന്നാ എനിക്ക് എന്താ പറയാ, എനിക്ക് ഒരു മനുഷ്യൻ എന്നെ കൊല്ലാൻ പാടില്ല, അതായത് എനിക്ക് ഒരു മൃഗമായിട്ട് എന്നെ കൊല്ലാൻ പാടില്ല, എനിക്ക് ആകാശത്ത് വെച്ച് എന്നെ കൊല്ലരുത്, എന്നെ ഭൂമിയിൽ വെച്ച് കൊല്ലരുത്, എന്നെ സന്ധ്യയ്ക്ക് കൊല്ലരുത്, എന്നെ എന്താ പറയാ, എന്നെ ഇരുട്ടിൽ കൊല്ലരുത്, എന്നെ വെളിച്ചത്തിൽ കൊല്ലരുത്, എന്നെ ആയുധം കൊണ്ട് കൊല്ലരുത്. ഇങ്ങനെയൊക്കെ പല പല രീതിയിൽ വരം ചോദിക്കുകയാണ്. അതായത് അദ്ദേഹം വിചാരിച്ചു ഒരു അസുരന്റെ എന്താ പറയാ, അത്രയേ ഉള്ളൂ ബുദ്ധി, അതാ വിഡ്ഢിത്തരം കാണിക്കാണ്. കാരണം എന്താ പറയാ, അസുരൻ ചോദിച്ചെന്താ, ഇത്രയൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ രക്ഷപ്പെടും, എനിക്കിനി മരണം ഉണ്ടാവില്ല, ഇത്രയൊക്കെ ഞാൻ വരങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എന്നെ ആര് കൊല്ലാനാന്നുള്ള ആ തെറ്റിദ്ധാരണയാണ്. പക്ഷെ എന്നിട്ട് അവസാനം എന്തായി, നരസിംഹ ഭഗവാൻ വരേണ്ടി വന്നു. നരസിംഹ ഭഗവാൻ എന്താ, ഈ ചോദിച്ച വരങ്ങൾക്കൊക്കെ അതീതനായിട്ടാണ് വന്നത്. അപ്പൊ എന്താണ് നരസിംഹ ഭഗവാൻ വന്ന്, എന്തുകൊണ്ടാണ് നരസിംഹ ഭഗവാൻ വരാൻ കാരണം? നരസിംഹ ഭഗവാൻ വരാൻ കാരണം എന്താ പറയുക, ബ്രഹ്മാവ് ആ വരം അങ്ങനെ കൊടുത്തിരുന്നല്ലോ. അപ്പൊ ബ്രഹ്മാവിന്റെ വാക്കുകളൊക്കെ പാലിക്കാൻ വേണ്ടി നരസിംഹ ഭഗവാൻ വരികയാണ്. അപ്പൊ പിന്നെ പ്രഹ്ലാദ് മഹാരാജാവ് എന്ത് പറഞ്ഞു,
ഭഗവാൻ എവിടെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രഹ്ലാദ് മഹാരാജ് എന്താ ഈ തൂണിലും ഉണ്ട് എന്ന്. അത് ആ ഭഗവാൻ എന്താ പറയാ ഭക്തന്റെ വാക്ക് അത് ശരിയാക്കാൻ വെച്ചിട്ട് എന്താ പറഞ്ഞു ഭഗവാൻ അവതരിക്കുകയാണ്. ആ തൂണിൽ നിന്ന് തന്നെ അവതരിക്കുകയാണ് ഭഗവാൻ നരസിംഹനായിട്ട്. എന്തുകൊണ്ട് നരസിംഹനായിട്ട് ഭഗവാൻ വരേണ്ടി വന്നു എന്ന് പറഞ്ഞാല് ഈ വരങ്ങൾ ചോദിച്ചത് അങ്ങനെയായിരുന്നു. അതായത് എനിക്ക് ഒരു മനുഷ്യനും കൊല്ലരുത്, എന്നെ മൃഗവും കൊല്ലരുത്. അപ്പൊ രണ്ടും കൂടിയിട്ടുള്ള ഒരു അവതാരമായിട്ട് ഭഗവാൻ വന്നു, നരസിംഹം അങ്ങനെ ആയിട്ട് വന്നു. പിന്നീട് എന്ത് പറഞ്ഞു, എനിക്ക് ആയുധം കൊണ്ട് കൊല്ലരുത്, അപ്പൊ നഖങ്ങളെ ആയുധമായിട്ട് വന്നു. പിന്നെ എന്ത് പറഞ്ഞു, എനിക്ക് പകല് കൊല്ലരുത്, രാത്രി കൊല്ലരുത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്തു ഭഗവാൻ? ഭഗവാൻ ആ പടി, ഉമ്മറപ്പടി എന്ന് പറയില്ല നമ്മൾ, ആ ഉമ്മറപ്പടിയിൽ വെച്ചിട്ടാണ് കൊല്ലുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സന്ധ്യ നേരത്ത് നമ്മൾ ആ ഉമ്മറപ്പടിയിലൊന്നും നിൽക്കരുത്, ഇരിക്കരുത്. എന്തുകൊണ്ട് നമ്മൾ പറയുന്നു? അതാണ്, ആ നരസിംഹ ഭഗവാൻ അവിടെ ഇരുന്നിട്ടാണ് ഈ എന്താ പറയാ അസുരനെ, ആ ഹിരണ്യകശിപുവിനെ കൊല്ലുന്നത്, വധിക്കുന്നത്. അപ്പൊ എന്തൊക്കെ ചോദിച്ചാൽ അതിന് വിപരീതമായിട്ടാണ് ഭഗവാൻ തന്നെ വന്നത് അവിടെ. അപ്പോ ഈ വിഡ്ഢിത്തങ്ങൾ അവരവർ തന്നെ സ്വയം ചെയ്യും. പിന്നെ എന്താണ് അവർ ചെയ്യുന്ന ഒരു അനുഷ്ഠിക്കുന്ന എന്തും അതൊക്കെ എന്താണ് വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരാണ് ഇവർ, അസുരന്മാരാണ് അവർ. ഇന്നലെ ഭസ്മാസുരന്റെ കഥ നമ്മൾ നോക്കി. അദ്ദേഹം എന്താ ചെയ്തേ? അത് ശാസ്ത്രത്തിൽ പറയാതെ തന്നെ സ്വയം തോന്നുന്ന പോലെയൊക്കെ ചെയ്ത് അവസാനം തന്റെ നാശം താൻ തന്നെ വരുത്തുകയാണ് ചെയ്യുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം വേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഇവിടെ വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞ ഈ അധ്യായത്തിന്റെ പേരെന്താണ്? ശ്രദ്ധാ വിഭാഗങ്ങൾ. അതായത് ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പൊ 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും. എന്താണ്? സത്വ, രജസ്, തമോ. ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വെച്ച് ഭഗവാൻ എന്ത് പറഞ്ഞു? വിശ്വാസം പറഞ്ഞു. ഇപ്പൊ പറയാണ് ഇനി നെക്സ്റ്റ് ഭഗവാൻ എന്താ പറയാൻ പോകുന്നത്? ഓരോരുത്തരുടെ ആഹാരം, അതായത് ആഹാരത്തിന്റെ കാര്യങ്ങൾ പറയണം. അപ്പൊ ഈ അധ്യായം മുഴുവൻ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ അറിയോ? ആഹാരം, യജ്ഞം, ദാനം, തപസ് എന്നീ കാര്യങ്ങള് 3 ഗുണത്തിൽ എങ്ങനെയൊക്കെയാണ്. അതായത് 3 ഗുണങ്ങളിൽ ഈ യജ്ഞം എങ്ങനെയായിരിക്കും, ആഹാരം എങ്ങനെയായിരിക്കും, ദാനം എങ്ങനെയായിരിക്കും, തപസ് എങ്ങനെയായിരിക്കും. ഇതൊക്കെയാണ് ഈ അധ്യായങ്ങൾ. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് ഇപ്പൊ ആദ്യമായിട്ട് നോക്കുന്നത് നമ്മൾ എന്താണ്? ഇനിയിപ്പോ നോക്കുന്നത് ആഹാരം. ഭഗവാൻ പറയുന്നു ആഹാരം. അവർക്ക് പോലും അതിലും ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. നമുക്കറിയാലോ, എല്ലാവർക്കും ഒരേ രീതിയിലല്ല നമ്മൾ ആഹാരം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതേപോലെ ഭഗവാൻ പറയണേ ഇനി അവർക്കും ഓരോ രീതിയിലുള്ള ആഹാരത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ട് എന്ന്. ഇപ്പൊ ഇത് ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ആഹാരം ഏതിലാണ് ഇപ്പോ നമ്മൾ പറയുന്നത്? ഇപ്പൊ ആഹാരത്തെ കുറിച്ചാണ്. അതായത് 3 വിധത്തില് സാത്വികമായ ആഹാരം, താമസികമായ ആഹാരം, രാജസികമായ ആഹാരം. അപ്പൊ അങ്ങനെ 3 വിധത്തിലുള്ള ആഹാരത്തെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ സാത്വികത്തിൽ എങ്ങനെയായിരിക്കും ആഹാരം? ആയുസ്, സത്വബൽ, ആരോഗ്യ, സുഖ, പ്രീതി, വിവർധനാഹ, രസ്യാഹ, സ്നിഗ്ധാഹ, സ്ഥിരഹൃദ്യ ആഹാര, സാത്വിക പ്രിയ. ദീർഘായുസ്സും. ഇപ്പൊ എന്താണ് ഇത് പറഞ്ഞു തരികയാണ് ഭഗവാൻ. ആഹാരം സാത്വികത്തിൽ വരുമ്പോ എങ്ങനെയായിരിക്കും? അതായത് ദീർഘായുസ്സും നിലനിൽപ്പിൻ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് എങ്ങനത്തെ ആഹാരമാണ് ഇഷ്ടം? അതായത് ദീർഘായുസ് നൽകുന്നത്, പിന്നെ ശുദ്ധീകരിക്കുന്നത്. ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും രണ്ടിനെയും ശുദ്ധീകരിക്കണം, അങ്ങനെയുള്ള ആഹാരങ്ങൾ. പിന്നെ ബലം, നമുക്ക് സ്ട്രെങ്ത്, എനർജി, ഊർജം അതൊക്കെ നൽകുന്നത്. പിന്നെ ആരോഗ്യം, പിന്നെ സന്തുഷ്ടി, പിന്നെ സംതൃപ്തി. നമുക്ക് എന്താ, നമുക്കൊരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി തോന്നില്ലേ? ആ സംതൃപ്തി. പിന്നെ എന്താ പറയാ, രസവത്തും പ്രീതികരവും. പിന്നെ സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മിതമായ കൊഴുപ്പ്, അല്ലാതെ വെറും കൊഴുപ്പല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, മിതമായ കൊഴുപ്പ്. ഇപ്പൊ നെയ്യൊക്കെ എന്ന് പറഞ്ഞത് കൊഴുപ്പുള്ളതാണ്, പക്ഷെ അത് മിതമായി കഴിക്കുമ്പോൾ ആ നെയ്യ് പോലും അത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെ അപ്പൊ മിതമായ കൊഴുപ്പ്, സ്നിഗ്ധവും ആസ്വാദ്യകരവും. ഇതൊക്കെയാണ് സത്വഗുണത്തിലുള്ള ആഹാരം, അതായത് സാത്വിക ഗുണത്തിലുള്ളവരുടെ ആഹാരത്തിന്റെ രീതി. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കുന്നത് രാജസിക ഗുണം. പക്ഷെ അതിന് മുന്നേ ഇതെന്താണ് ഇപ്പൊ കാണിച്ചിരുന്നത്? പ്രസാദം. അതായത് നമ്മൾ പറഞ്ഞു ആഹാരം എങ്ങനെയായിരിക്കണം. ആഹാരം എന്ന് ഭഗവാൻ നെക്സ്റ്റ് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, നമ്മൾ ഇസ്കോണിലേക്ക് പ്രസാദം വെക്കുന്നതാണ്, ഭഗവാന്റെ ഭോഗം വെക്കുന്നതാണ്. അത് ഈ ഭഗവാന് നമ്മൾ ഭക്ഷണം നമ്മൾ പറഞ്ഞില്ല, എന്ത് നമ്മൾ ചെയ്യുമ്പോഴും അത് ആ കർമ്മം ആവുന്നില്ല, അത് അകർമ്മമാവാണ്. അപ്പൊ നമ്മളിപ്പോ അടുക്കളയിൽ നിന്നിട്ട് നമ്മൾ ഭഗവാന് വേണ്ടി പാചകം ചെയ്യുമ്പോൾ അത് എന്താണ്, അത് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് കർമ്മമില്ല, അതിൽ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നില്ല, അത് ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നല്ലൊരു ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം
എന്താ പറയാ ആ സാധനങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കും. അതായത് ഭഗവാനുള്ള ഗ്ലാസ് ആയാലും പ്ലേറ്റ് ആയാലും ഭഗവാൻ എന്ത് കൊടുക്കോ ഭക്ഷണം അത് നമ്മൾ വേറെ തന്നെ വെക്കും. കാരണം അതിൽ നമ്മൾ കഴിക്കില്ല, കാരണം അങ്ങനെ പാടില്ല. അപ്പൊ ഭഗവാനുള്ള ഭക്ഷണത്തിന്റെ എന്താ പറയാ പ്ലേറ്റും ഗ്ലാസും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് എല്ലാം കുറച്ച് കുറച്ച് നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കുന്നു അതെല്ലാം ഒരു ഇത്തിരി ഇത്തിരി നമ്മൾ ഇങ്ങനെ ആ കപ്പ് എന്താ പറയാ കപ്സിലൊക്കെ നമ്മൾ ഇട്ടിട്ട് എന്നിട്ട് അത് വെള്ളത്തിലും എല്ലാത്തിലും നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു തുളസി ഇല ഇടും. എന്താ വെച്ചാൽ ഭഗവാൻ ഏറ്റവും പ്രിയമാണ് തുളസി. അപ്പൊ തുളസിയോട് കൂടിയാണ് ഭഗവാൻ നമ്മുടെ എന്താ പറയാ ഭോഗത്തെ അവൻ സ്വീകരിക്കുക. അപ്പൊ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് പ്രസാദമാവുന്നില്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭക്ഷണം അത് ഭോഗമാവുന്നത്. ഭോഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് നമ്മൾ മന്ത്രങ്ങളൊക്കെ പറഞ്ഞ്, അതായത് ഹരേ കൃഷ്ണ മന്ത്രമായാലും എന്തായാലും നമുക്ക് ആ ഭഗവാന്റെ മന്ത്രങ്ങൾ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, പിന്നീട് അത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ഭക്ഷണത്തെ നമ്മൾ എടുക്കുകയാണ്. അത് 10 മിനിറ്റ് കഴിയുമ്പോൾ എന്തായി, അത് ആ ഭഗവാൻ സ്വീകരിക്കണം. നമുക്കറിയാം ഭഗവാന് നമ്മളെ പോലെ കൈകൊണ്ട് തന്നെ കഴിക്കണം എന്നില്ല. ഭഗവാൻ കണ്ണുകൊണ്ട് പോലും കഴിക്കും. കാരണം എന്താന്ന് വെച്ചാല് ഭഗവാൻ അങ്കാനി യസ്യ സകലേന്ദ്ര വൃത്തിമന്തി പശ്യന്തി പാന്തി എന്താ പറയാ അത് പശ്യന്തി പാന്തി ചിരം ജഗന്തി കലയന്തി ചിരം ജഗന്തി എന്ന് പറയാം. അതായത് ഭഗവാന് ഇന്ദ്രിയങ്ങൾ ഓരോ ഇന്ദ്രിയം അതേ കാര്യം തന്നെ ചെയ്യണമെന്നില്ല. ഭഗവാന്റെ ഒരു ഇന്ദ്രിയം കൊണ്ട് മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന് ചെയ്യാൻ പറ്റും. അപ്പൊ ഭഗവാന്റെ കണ്ണുകൊണ്ട് പോലും ഭഗവാൻ കഴിക്കാൻ പറ്റും. അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ വെച്ച് കഴിഞ്ഞ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ എന്താണ്, അത് പ്രസാദമായി മാറി. അപ്പൊ പ്രസാദമാകുമ്പോ എന്താണ്, അതിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരിക്കും. അത് പ്രസാദം വെറുതെ അല്ല, ആ പ്രസാദത്തിൽ ഒരു പവർ ഉണ്ട്. ആ പ്രസാദം വളരെ പവിത്രമാണ്, അതിലൊരു ശക്തിയുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മളത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് പോഷണവും നൽകും, അതേപോലെ തന്നെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ പ്രസാദം കഴിക്കണമെന്ന് എന്തുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, എങ്കിൽ മാത്രമേ നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, ശരീരത്തിന് ഭക്ഷണം പോലെ ആത്മാവിന് ഭക്ഷണം വേണം. അത് പ്രസാദം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അത് ആത്മാവിനും പോകാണ്. ആത്മാവിന് ഒരു പങ്ക് അത് ഭഗവാന്റെ എന്താ പറയുക പ്രസാദത്തിലെ ഒരു കാരുണ്യമുള്ളത് കൊണ്ട് നമുക്കത് അനുഗ്രഹീതരായിട്ട് നമ്മൾ തീരാണ്. അതുകൊണ്ടാണ് പ്രസാദത്തിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ്. ഇനിയിപ്പോ അമ്മ ഇത് 10 മിനിറ്റ് ആണോ നമ്മൾ നിവേദ്യം വെക്കണ്ടേ? മാതാജി ലാസ്റ്റ് സംസാരിക്കാം. മാതാജി കുഴപ്പമില്ലല്ലോ, ഇല്ല. എഴുതി വെച്ചോളൂ മാതാജി, ചോദ്യം എഴുതി വെച്ചോളൂ കേട്ടോ. ലാസ്റ്റ് ചോദിക്കാം കേട്ടോ, എഴുതി വെച്ചോളൂ മാതാജി. ഇനിയിപ്പോ രണ്ടാമത്തേത് ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ ഇത് നമ്മൾ സാത്വിക കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ സാത്വികത്തിൽ നമ്മൾ ആഹാരത്തിന്റെ രീതി പറഞ്ഞു. ഇനിയിപ്പോ രാജസികമായിട്ടുള്ള കാര്യത്തിൽ ആഹാരം എങ്ങനെയായിരിക്കും, അവരെങ്ങനെയാണ് ഇഷ്ടപ്പെടുക, അവരെങ്ങനെ ഇഷ്ടപ്പെടുന്നത്. ഇതിപ്പോ പറയുന്നു കയ്പ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, എന്താ പിന്നെ വരൾച്ച, പിന്നെ എന്നിവ കൂടുതലുള്ള പിന്നെ ആഹാര പദാർത്ഥങ്ങളെയാണ് രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും എന്താ പറയാ വഴി വെക്കുന്നതാണ്. അപ്പൊ ഈ രാജസികമായിട്ടുള്ള ആൾക്കാർക്ക് എന്താണ് ഇഷ്ടം, കയ്പുള്ളത്, അപ്പൊ പിന്നെ ഏറ്റവും കൂടുതൽ പുളിയുള്ളത്, പിന്നെ ഉപ്പ് രസമുള്ളത്, ഇതൊക്കെ എന്തിന്റെയും ഒരു അമിതമായാൽ അത് നമുക്ക് ശരീരത്തിന് നല്ലതല്ലല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ ചൂട്, പിന്നെ എരിവ് കൂടുതൽ, ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാർ എന്താണ്, ഇത് എന്താ പറയാ രാജസിക തലത്തിലാണ് ഇവർ ആഹാരം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ആഹാരം എന്താ നമുക്ക് ചെയ്യുന്നത്, നമുക്ക് ഗുണമല്ല ചെയ്യുന്നത്, നമുക്ക് എന്താ രോഗങ്ങൾ ഉണ്ടാക്കി തരും, നമുക്ക് എന്താ പറയാ ദുഃഖത്തിനും കാരണമാവും. ഞാൻ പറയാറുണ്ട്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ് 3 തരത്തിൽ. അത് നമ്മുടെ ശരീരത്തിൽ എന്താണ്, നമ്മുടെ ശരീരത്തിന് ഊർജം നൽകും, നമ്മളെ പോഷിപ്പിക്കുകയും ചെയ്യും. ഒരു പങ്ക് എന്താ എവിടെ പോകുന്നത്, ആത്മാവിന് പോവാണ്. അപ്പൊ ആ ആത്മാവിന് ശുദ്ധീകരിക്കപ്പെടാണ്. അത് പക്ഷെ നമ്മൾ കഴിക്കുന്നത് എങ്ങനെ അതുപോലെ ആയിരിക്കും, പക്ഷെ ആ മനസ്സും അതേപോലെ രൂപപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വി ആർ വാട്ട് വി ഈറ്റ്. അതായത് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുക എങ്ങനെ, നമ്മൾ എന്ത് രീതിയിലുള്ള ഭക്ഷണം കഴിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നമുക്ക് തോന്നും ഭക്ഷണം കഴിക്കുന്നത് ഞാൻ വരും എനർജിക്ക് വേണ്ടിയിട്ട്. അല്ല, നമ്മൾ എനർജിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആ സ്വഭാവത്തെ രൂപപ്പെടുത്തും എന്ന് പറയുന്നത്. കാരണം ആത്മാവിന് ഒരു പങ്ക് പോകുമ്പോൾ ആത്മാവും അതുപോലെ തന്നെ രൂപപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ഇങ്ങനെയുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ് രാജസികമായിട്ടുള്ള ആൾക്കാരാണ് ഈ രീതിയിലുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്. ഇത് നമുക്ക് ശരീരത്തിനെ പോഷിപ്പിക്കുന്നേക്കാളും കൂടുതൽ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിയൊരുക്കുന്നവരാണ്. അപ്പൊ ഇതിൽ എന്താ കാണുന്നത്, ഇത് എന്താ പറയാ ഇവര് എരിവ്, ഭയങ്കരമായിട്ടുള്ള എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് സൗത്ത് ആഫ്രിക്കയിൽ അവിടെയൊക്കെ ഇങ്ങനെ ഉത്സവങ്ങൾ തന്നെ നടക്കും. എന്താണ് ഈ പച്ചമുളക്, പഴുത്ത മുളകായിക്കോട്ടെ പച്ചമുളകായിക്കോട്ടെ, ഇതിനെയൊക്കെ കഴിക്കുന്ന തന്നെ ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ ഏത് ഗുണത്തിലാണ് ഇവരൊക്കെ വരിക, എന്താ പറയാ രാജസിക ഗുണത്തിലാണ് ഇവരൊക്കെ വരുന്നത്. ഇനിയിപ്പോ നമ്മള് സത്വഗുണമായി രാജസിക ഗുണം, ഇപ്പൊ തമോ ഗുണത്തിൽ എങ്ങനെയാണ് ആൾക്കാരുടെ ഭക്ഷണ രീതികൾ. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ സത്വഗുണത്തിൽ നമ്മൾ ഭക്ഷണം ഭഗവാന് പ്രസാദം വെച്ച് കഴിക്കുമ്പോ എന്താണ്, അതില് കിട്ടുന്ന ആ ഗുണങ്ങളൊന്നും നമുക്ക് രാജസിക ഇതിലോ ഭക്ഷണത്തിലോ
താമസിക ഭക്ഷണത്തിലോ നമുക്ക് കിട്ടില്ല. കാരണം നമുക്ക് ഈ ഭക്ഷണം ഭഗവാന്റെ പ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ എന്താണ് പാപരഹിതമാവാണ്. നമ്മുടെ പാപങ്ങളെല്ലാം അത് ഇല്ലാതാക്കുന്നു. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ ആത്മീയമായിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പ്രേരണയാണ് ഈ ഭഗവാന്റെ പ്രസാദം. അതിലൂടെയാണ് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക. അപ്പൊ ഭഗവാൻ എത്ര എളുപ്പമാണ്. ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ നമ്മളോട്? 9-ാം അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടേ? ആ 26-ാമത്തെ ശ്ലോകത്തിലൊക്കെ ഭഗവാൻ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്ത്യാ പ്രയച്ഛതി. അതായത് എനിക്ക് ഒരു പത്രമോ പുഷ്പമോ എന്തെങ്കിലും ഒരു പഴം, ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു ഇത്തിരി വെള്ളം പോലും, അത് പക്ഷെ ഇനി ഭക്തിയോടെ തന്നെ ഞാനൊക്കെ സ്വീകരിക്കും. എന്നിട്ട് അത് നമുക്ക് എന്താണ്? അത് ഭഗവാൻ പ്രസാദമാക്കി തരാണ്. അപ്പൊ അത്രയും എളുപ്പമാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ. അപ്പൊ നമുക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത് അതിൽ? പിന്നീട് ഭഗവാൻ എന്താ പറഞ്ഞത്? യത് കരോഷി യദശ്നാസി. അപ്പൊ നീ എന്ത് കഴിക്കുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് ദാനം ചെയ്യുന്നു, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നു, എല്ലാം എനിക്ക് വേണ്ടി ചെയ്യാം. അപ്പൊ അത്രയും എളുപ്പമായിട്ട് ഭഗവാൻ നമ്മളെ എളുപ്പമാക്കി തരാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ അതൊന്നും കണക്കാക്കുന്നില്ല. അതാണ് ഇപ്പോ എന്താ പറയാ, ഇത് താമസികമായിട്ടുള്ള ആൾക്കാരുടെ എന്താ പറയാ, ആഹാര രീതിയാണ്. യാതയാമം ഗതാരസം പൂതി പരുഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. അതായത് ഇപ്പൊ പറയുന്ന ഇതില് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ് ഇഷ്ടം? താമസിക ഗുണമുള്ള ആൾക്കാർക്ക് 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അതായത് ഇവിടെ വീണ്ടും ഭഗവാൻ പറയാണ്, എന്താണ്? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്. അപ്പോ ആക്ച്വലി ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയ ശേഷം 3 മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മളത് കഴിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ കലിയുഗത്തിൽ എല്ലാവർക്കും തിരക്ക് പിടിച്ച ജീവിതമാണ്, നമുക്ക് എളുപ്പമല്ല. എന്താ പറയാ, 3 മണിക്കൂറിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയ ഭക്ഷണം 3 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് കഴിക്കണം എന്ന് പറയുമ്പോൾ നമുക്കത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ശരിക്കും ശാസ്ത്രപ്രകാരം, അതായത് ഭഗവാന്റെ പ്രകാരം എന്താണ് ഭഗവാൻ പറയുന്നത്? 3 മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മളത് കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ എന്താണ്? അത് താമസികമായിട്ട്, അതായത് അതിന്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? നമ്മുടെ എന്താ പറയുക, ആരോഗ്യവും ദീർഘായുസും എല്ലാം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കൊരു ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ആ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതില് എന്താ പറയാ, അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതിൽ എന്താ പറയാ, ബാക്ടീരിയ, ഫംഗസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ചിലപ്പോൾ അത് മൈന്യൂട്ട് ആയിരിക്കും, നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത്, അതായത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ എന്താ പറയാ, ഫ്രിഡ്ജ് വെച്ച ഭക്ഷണം കഴിക്കുന്നു. പിന്നെ എന്താ, നമ്മൾ എന്താ പറയാ, സാധനങ്ങളൊക്കെ, അത് ഫ്രൂട്ട്സ് ആയാലും എന്തായാലും നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നു. പക്ഷെ അതൊന്നും ശരിയായിട്ടുള്ള രീതികളല്ല. കാരണം എന്താണെന്ന് വെച്ചാല് എന്തും നമ്മൾ ഫ്രഷ് ആയിട്ട്, അതായത് 3 മണിക്കൂറിന്റെ ഉള്ളിൽ പാകം ചെയ്തിട്ട് നമ്മൾ കഴിക്കുമ്പോൾ എന്താണ്? അതിന്റെ ഗുണമേന്മ കൂടും. അപ്പൊ നമുക്ക് അതിന്റെ ഗുണം കിട്ടും. അല്ലാതെ ഇത് 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ പഴയത് തന്നെ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അതിന്റെ സ്വാദ് നഷ്ടപ്പെടുക മാത്രമല്ല, അത് ദുർഗന്ധമായി തീരും. പക്ഷെ നമുക്ക് അത് ചിലത് മൈന്യൂട്ട് ആയിട്ടിരിക്കുമ്പോൾ നമുക്കത് അറിയില്ല. പിന്നെ അത് ഉച്ഛിഷ്ടമായി തീരും. അത് പഴയതായി നമ്മൾ അത് തന്നെ കഴിക്കുകയാണ്. പിന്നെ തൊടാൻ കൊള്ളാത്തതുമായി ഭക്ഷണങ്ങളായി തീരുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറയുന്നത്, താമസികമായിട്ടുള്ള ആൾക്കാർ, അതായത് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും പിന്നെന്താ തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസിക ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്ന് അതിന്റെയാണ് ഒരു ചിത്രമൊക്കെ കാണിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് എന്താ പറഞ്ഞ, ഇപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? 3 രീതിയിലുള്ള ആഹാര രീതികളാണ് ഭഗവാൻ പറയുന്നത്. ഇനിയിപ്പോ യജ്ഞത്തിന്റെ കാര്യം പറയാണ്. അപ്പൊ നമുക്ക് എന്തായി? ഇപ്പോ വിശ്വാസം, അതായത് ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസം 3 രീതിയിൽ, അതായത് സത്വ, രജസ്, തമ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു ആഹാരം 3 രീതിയിൽ, സത്വ, രജസ്, തമ. ഇനിയിപ്പോ യജ്ഞങ്ങൾ 3 രീതിയിൽ നോക്കാം നമുക്ക്. ഇപ്പൊ യജ്ഞത്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധിദിഷ്ടയോ യജ്യത്തെ യഷ്ടവ്യം മേവേതി മനഃ സമാധായ സാത്വികാഹ. ഇവിടെ പറയുന്നു, യജ്ഞങ്ങളിൽ വെച്ച് ഫലോദിശ്യമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണത്രേ സാത്വികം. അപ്പൊ ഇവിടെ എന്താ പറയുക? സാത്വിക യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് യജ്ഞം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കലിയുഗത്തിൽ ഇപ്പൊ നമുക്ക് എന്താ യജ്ഞം ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? നാമജപം അല്ലെ? കലിയുഗത്തിൽ വെച്ച് നമ്മളിപ്പോ എന്താ പറയാ, സത്യയുഗത്തിന്റെയോ ദ്വാപരയുഗത്തിന്റെയോ എന്താ പറയാ, ത്രേതായുഗത്തിന്റെയോ നമുക്ക് അനുകരിച്ച് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം അസാധ്യമാണ്. അതിൽ ഫലവും കിട്ടില്ല, നമുക്ക് എളുപ്പമല്ല അത് ചെയ്യാനും. പക്ഷെ കലിയുഗത്തിൽ ഈസി ആയിട്ടുള്ള ഒരു യജ്ഞം പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു. എന്താണ്? ഹരിനാമ സങ്കീർത്തനം, അതായത് ജപയജ്ഞം. അപ്പൊ ഈ ജപയജ്ഞം നമ്മൾ എങ്ങനെ ചെയ്യണം? സാത്വികമായിട്ടുള്ള ആൾക്കാർ എങ്ങനെ ചെയ്യുന്നത്? എന്താ പറയാ, അവർ യജ്ഞങ്ങളിൽ വെച്ച് ഉദ്ദേശമില്ലാതെ, അതായത് ഇപ്പൊ ഞാൻ
ജപിക്കുന്നു എനിക്ക് നാളെ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എനിക്ക് ധനപ്രാപ്തിക്ക് വേണ്ടിയിട്ടോ, അങ്ങനെ ഒന്നും അല്ല യജ്ഞം ചെയ്യാം. കാരണം എന്താന്ന് വെച്ചാൽ യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ ആ ഫല ഉദ്ദേശിക്കാതെ സശ്രദ്ധമായും, അതായത് നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ എന്തിനു ചെയ്യും, നമ്മൾ അത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബോധം ഉണ്ടാവും. ഇത് നമ്മൾ ചെയ്യുമ്പോൾ കൃഷ്ണൻ വേറെയല്ല, കൃഷ്ണന്റെ നാമം വേറെ, അഭിന്നത്വം നാമനാമിനെ, അതായത് ഭഗവാന്റെ നാമത്തിനും ഭഗവാനും ഒരു വ്യത്യാസവും ഇല്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഈ യജ്ഞം അനുഷ്ഠിക്കണം. എന്നിട്ട് എന്താണ്, വേദവിധി പ്രകാരം നമുക്ക് നല്ലതുപോലെ അറിയാം. വേദവിധി, ഇതൊക്കെ വേദങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കലിയുഗത്തിൽ ഹരിനാമ സങ്കീർത്തനം തന്നെ ചെയ്യണം കർത്തവ്യബോധത്തോടെ. അല്ലാണ്ട് ഇപ്പൊ ആരോ പറഞ്ഞു ഞാൻ ചെയ്യണം, അതല്ല. നമുക്ക് ഓരോരുത്തർക്കും നിയത കർമ്മങ്ങളുണ്ട്, നിയത കർത്തവ്യമുണ്ട്, നമുക്ക് ബാധ്യതയുണ്ട്, കർത്തവ്യം, നമുക്ക് ധർമ്മ ബാധ്യതയുണ്ട് നമുക്ക്. അപ്പൊ ആ കർത്തവ്യം ചെയ്യാൻ എങ്ങനെ, നമ്മുടെ ധർമ്മമാണ് ഹരിനാമം ജപിക്കുക. കാരണം നമ്മൾ മനുഷ്യരായി ജനിച്ചു, കലിയുഗത്തിൽ വേറെ ഒരു രക്ഷയുമില്ല. അപ്പൊ നമ്മൾ എന്താ പറയുക, മൃഗത്തെക്കാൾ നമ്മളെ മൃഗത്തിൽ നിന്ന് തിരിച്ചു നിർത്തുന്നത് എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ കലിയുഗത്തിൽ എന്താ ചെയ്യേണ്ടത്, ഹരിനാമ സങ്കീർത്തനം അനുഷ്ഠിക്കും. ഇത് ആരൊക്കെ ചെയ്യുക, സത്വഗുണത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുക, ഹരിനാമ സങ്കീർത്തനം. ഇപ്പൊ നമ്മൾ ഈ ഹരിനാമം ജപം ചെയ്യാൻ പറയുമ്പോൾ പലർക്കും തോന്നും എന്താ ഹരിനാമം ജപം ചെയ്യണമെന്ന്, അത് എവിടെയാ പറഞ്ഞിട്ടുള്ളത്, അതിനെന്താ പ്രൂഫ്, അതിനെന്താ തെളിവ്, അല്ലെ? നമ്മൾ പലരും കാണും, പക്ഷെ എല്ലാവരും ഒറ്റയടിക്ക് ഭഗവാനെ അങ്ങ് വിശ്വസിക്കില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്താണ്, ഒരു തെളിവ് വേണം, എല്ലാത്തിനും ഒരു പ്രൂഫ് വേണം. ഇതൊക്കെ എവിടെ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ ചെയ്യണമെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ അവർ വിശ്വസിക്കില്ല. എളുപ്പമൊന്നും ആരും ചെയ്യാൻ സമ്മതിക്കില്ല. നമുക്ക് തോന്നും ഇത് ഞാൻ ചെയ്യില്ല എന്ന്. അതല്ല, അത് ഭഗവാന്റെ കാരുണ്യമില്ല, നമുക്ക് അനുഗ്രഹമില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ കഴിയില്ല. ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ പോലും നമുക്കൊരു അർഹത ഉണ്ടാവില്ല. പക്ഷെ ഈ തെളിവും പ്രൂഫും എല്ലാം ചോദിക്കുമ്പോഴും എല്ലാത്തിലും തെളിവുണ്ട്. അതായത് നമ്മുടെ ഈ എന്താ പറയാ, വൈദിക ഗ്രന്ഥങ്ങളൊക്കെ എന്താണ്, അതിനൊക്കെ നമ്മൾ അപൗരുഷേയ എന്ന് പറയും. അപൗരുഷേയ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് മനുഷ്യനെ കൊണ്ട് എഴുതിയതല്ല, മനുഷ്യൻ എഴുതിയതല്ല, അത് ഭഗവാൻ സ്വയം എഴുതിയതാണ്. അതുകൊണ്ടാണ് അത് അപൗരുഷേയ. ഏതായാലും ഗ്രന്ഥങ്ങൾ എടുത്താലും, വൈദിക ഗ്രന്ഥങ്ങൾ ഏതെടുത്താലും, പുരാണങ്ങളായിക്കോട്ടെ, ഇതിഹാസങ്ങളായിക്കോട്ടെ, നമുക്ക് എന്താ പറയുക, വേദങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ആരാണ്, ഇതൊക്കെ പൗരുഷേയമായ ഗ്രന്ഥങ്ങളാണ്. ഇതൊക്കെ ഭഗവാൻ എഴുതിയത്, മനുഷ്യന്മാർ എഴുതിയതല്ല. അപ്പൊ ഇതിനൊക്കെ തെളിവുണ്ട്. എന്താണ് തെളിവ്? ഇപ്പൊ നമുക്ക് പുരാണങ്ങൾ എടുത്തു നോക്കുമ്പോൾ, നാരദീയ ബൃഹത് എന്താ പറയുക, ബൃഹത് നാരദീയ പുരാണം എടുത്ത് നോക്കുമ്പോൾ അവിടെ അതിലും പറയുന്നുണ്ട്, ഹരേർ നാമൈവ ഹരേർ നാമൈവ ഹരേർ നാമൈവ കേവലം കലോ നാസ്തൈവ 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 ഗതിരന്യത. 3 തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഹരിനാമമല്ലാതെ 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 കലിയുഗത്തിൽ വേറെ ഒരു വഴിയുമില്ല, വേറൊരു ഗതിയുമില്ല, വേറൊരു ഗതിയുമില്ല എന്ന്. അപ്പൊ അത്രയും ആവർത്തിച്ച് 3 വട്ടം അവർ എന്തിനാ പറയുന്നത്, ആ ശാസ്ത്രത്തില് പുരാണങ്ങളിൽ എന്തിനാ പറയുന്നത്, അതേ ഒരൊറ്റ വഴിയേ ഉള്ളൂ കലിയുഗത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ. അല്ലാതെ നമ്മൾ അറിയില്ലേ, നമ്മൾ ഇങ്ങനെ നരകത്തിലേക്ക് നമ്മൾ താഴ്ന്ന യോനികളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു മന്ത്രം മാത്രമാണ് നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ഭവസാഗരത്തിൽ നിന്നും. അത് മനസ്സിലാക്കണം നമ്മൾ. പിന്നെ പുരാണങ്ങളുടെ കാര്യമായി, ഇനിയിപ്പോ ഭാഗവതത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഭാഗവതത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്, 18,000 ശ്ലോകങ്ങളുണ്ട് ഭാഗവതത്തിൽ. അപ്പൊ 18,000 ശ്ലോകങ്ങളുടെ ഭാഗവതം എല്ലാവർക്കും അറിയാം, ഭാഗവത സപ്താഹങ്ങൾ നടക്കും. അവസാനം എന്താ പറയുന്നത്, ഭാഗവതത്തിന്റെ എന്താ പറയാ, ലാസ്റ്റ് ശ്ലോകം എന്താ പറയുന്നത്, അതായത് എന്താ പറയാ, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം എന്താ പറയുക, പ്രണാമോ ദുഃഖശമനസ് തം നമാമി ഹരിം പരം. അതായത് അതിലും പറയുന്നുണ്ടോ, ഏതൊരു നാമസങ്കീർത്തനം നമ്മൾ പാടുന്നുണ്ടോ ഭഗവാന്റെ, അതിൽ നിന്ന് നമ്മുടെ സകല ദുഃഖവും നശിക്കുകയാണ്, നമ്മുടെ ദുഃഖം തീരുകയാണ്. നമ്മൾ ആ ഭഗവാനെ ഒന്ന് പ്രണമിക്കുമ്പോൾ, എന്താ പറയാ, ആ ഭഗവാനെ ഒന്ന് നമ്മൾ പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. പക്ഷെ നാമസങ്കീർത്തനം യസ്യ, അതായത് ഭഗവാന്റെ നാമസങ്കീർത്തനം കൊണ്ട് നമുക്ക് എന്തെല്ലാം ആവുന്നു എന്ന് ഭാഗവതം പറയുന്നു, നാരദീയ പുരാണം പറയുന്നു. ഇനി എന്താ, ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ തന്നെ പറയുന്നു. 10-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, ഞാൻ ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ. അപ്പൊ ഗീത എടുത്താലും ഭാഗവതം എടുത്താലും പുരാണങ്ങൾ എടുത്താലും അതൊക്കെ ഊന്നി പറയുന്നത് എന്താണ്, ഒരൊറ്റ കാര്യം, നാമജപം. പിന്നെ വീണ്ടും നമുക്കിപ്പോ എല്ലാവർക്കും അറിയാം, പൂന്താന കവി എടുത്തു നോക്കുമ്പോഴും പൂന്താന കവി എന്താ പറയുന്നത്, അവര് ജ്ഞാനവനത്തിലും കൂടി എന്താ പറയുന്നത്, തിരുനാമം നാവിന്മേൽ എപ്പോഴും ഉണ്ടായിരിക്കണം, ഈ നരജന്മം സഫലമാക്കിയിടുവാൻ. അതല്ലേ? അപ്പൊ നമ്മുടെ ഈ നരജന്മം സഫലമാക്കണമെങ്കിൽ എന്തുണ്ടായിരിക്കണം നമ്മുടെ നാവിന്മേല്, തിരുനാമം എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് പൂന്താനം കവി പറയുന്നത്. പിന്നെ ഭട്ടത്തിരിപ്പാട് എടുത്തു നോക്കുമ്പോൾ എന്താ പറയാ, നാരായണീയത്തിൽ അവരെന്താ പറയുന്നത്, നാരായണീയത്തിലെ അവസാനത്തെ, അതായത് 92-ാം ദശകത്തിൽ അവരെന്താ പറയുന്നത്, ഗംഗാ ഗീതാ ച ഗായത്രി അപിച്ച തുളസിക ഗോപിക ചന്ദനം തത് സാലഗ്രാമ അഭിച്ച പൂജ പരപുരുഷ തദൈകാദശി നാമവർണാഹ. അവിടെയും എന്താ പറയുന്നേ, നാരായണീയത്തിലും അത് പറയുന്നുണ്ട്. എന്താണ്, 8 കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. എന്താണ്, ഗീത, ഗായത്രി, ഗംഗ, ഗോപീചന്ദനം, തുളസി, സാലിഗ്രാമം, സാലിഗ്രാമമെ പൂജിക്കുന്നത്, പിന്നെ ഹരിനാമം, ഇതൊക്കെ ഏകാദശി. ഈ 8 കാര്യങ്ങൾ ഒരു കലിയുഗത്തിൽ ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ
ഇതാണ് ഒരൊറ്റ വഴിയുള്ളൂ, ഉപായമുള്ളൂ. നമുക്ക് എന്താണ് ഈ ഭവസാഗരത്തിൽ നിന്ന് മോക്ഷത്തിനുള്ള ഒരു വഴി ഈ 8 കാര്യങ്ങളാണ്. അതായത് ഗംഗ, ഗായത്രി, ഗോപിചന്ദനം, തുളസി, ഈ ഹരിനാമം, ഇതൊക്കെ ഏകാദശി ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് നമുക്കൊരു വഴിയുള്ളൂ മുക്തിക്കായിട്ട്, അത് മോക്ഷം കിട്ടാനായിട്ട്. അപ്പൊ ഇതിലൊക്കെ ഈ 8 കാര്യങ്ങളിൽ എനിക്ക് ഭക്തി വരട്ടെ എന്നല്ലേ അവരും പറയും നാരായണീയത്തില്. അപ്പൊ എല്ലാം നമുക്കറിയാം. ആരൊക്കെ ആയാലും ഏത് ശാസ്ത്രങ്ങൾ എടുത്തു നോക്കിയാലും ഒരേ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണ്? ഈ ജപയജ്ഞത്തെ കുറിച്ചാണ്. പക്ഷെ നമ്മൾ ഈ ജപയജ്ഞം ചെയ്യുമ്പോൾ ഫലം എന്താ പറയാ ആഗ്രഹിച്ചോ അങ്ങനെ ഒന്നും ചെയ്യില്ല. യജ്ഞങ്ങൾ എന്താണ്? വേദവിധി അനുസരിച്ച് നമ്മൾ ഫലം ഉദ്ദേശിക്കാതെ യജ്ഞങ്ങൾ അനുസരിച്ച് നമ്മൾ കർത്തവ്യബോധത്തോടെയാണ് നമ്മളിത് അനുഷ്ഠിക്കുന്നത്. അല്ലാണ്ട് ഇതിൽ നമുക്ക് എന്തെങ്കിലും വേണം, എന്താ പറയാ നമുക്ക് അതിൽ ആ ഫലങ്ങൾ കിട്ടണമെന്ന് നമ്മൾ സ്വാർത്ഥതയോടെ ചെയ്യില്ല. അപ്പൊ ഇതെന്താണ്? ഇപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് സാത്വികമായ യജ്ഞം. ഇനി രാജസികമായ യജ്ഞം അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. രാജസിക യജ്ഞം എന്താണ്? അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമപി ചൈവയത് യുജ്യേതേ ഭാരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഇപ്പൊ വീണ്ടും പറഞ്ഞ രണ്ടാമത്തെ ഈ യജ്ഞം രാജസിക യജ്ഞം. അതായത് ഭൗതികമായ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭാരത ശ്രേഷ്ഠ. അപ്പൊ ഭഗവാൻ പറയുന്നു ഇവിടെ എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങളും ചടങ്ങുകളൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? സ്വന്തം പ്രയോജനത്തിന് വേണ്ടിയിട്ട്. അതായത് എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും കിട്ടും, എനിക്ക് അതായത് ധനസംഗ്രഹത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എനിക്ക് എന്റെ ആ സമ്പത്ത് ഒരു മെച്ചപ്പെടാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിന് എന്തെങ്കിലും വേണ്ടിയിട്ടോ, മക്കൾക്ക് എന്തെങ്കിലും വേണ്ടിയിട്ടോ, ഇങ്ങനെയുള്ള എന്താ പറയുക മനോഭിഷ്ടം, അതായത് സ്വാർത്ഥമായ ആ പ്രയോജനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ നമ്മൾ പറയില്ലേ, ഷോ കാണിക്കാൻ, അതായത് പ്രദർശിപ്പിക്കുക മറ്റുള്ളവർക്ക് വേണ്ടി കാണിക്കാനായിട്ട്. അതായത് എനിക്ക് ഇത്രയും കഴിവുണ്ട്, എനിക്ക് ഈ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് എനിക്ക് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ ഈ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമൊക്കെ എന്താണ്? രാജസിക യജ്ഞമാണ്. അപ്പോ സാത്വിക യജ്ഞം എങ്ങനെയാണ്? കർത്തവ്യബോധത്തോടെ വേദവിധി പ്രകാരം നമ്മൾ അനുഷ്ഠിക്കും. അത് ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, പല ഉദ്ദേശമല്ലാതെ. പക്ഷെ രാജസികം വരുമ്പോ എന്താണ് അവിടെ മാറിപ്പോകുന്നത്? ഗർവ് കാട്ടാനായിട്ടും പിന്നെ സ്വന്തം പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്നതാണ് രാജസിക യജ്ഞം. ഇനി മൂന്നാമത് താമസിക യജ്ഞം എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. വിധിഹീനം അസൃഷ്ടാനം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷിതേ. അതായത് ഇവിടെ പറയുന്നു വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം എന്താണ്? തമോ ഗുണം ഉള്ളതാണ്. അതായത് ഇപ്പൊ അസുര ഗുണത്തിൽ, അതായത് തമോ ഗുണത്തിൽ എങ്ങനെയാണ് ഒരാൾ യജ്ഞം ചെയ്യുക? അതിൽ വിധി അനുസരിക്കില്ല. അവർക്ക് എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് അവരനുസരിക്കില്ല. ആ വിധി പ്രകാരം അനുസരിക്കാണ്ട് പിന്നെ എന്താണ്? അവിടെ മന്ത്രോച്ചാരണമില്ല. നമുക്ക് നന്നായിട്ട് അറിയാം ഏത് യജ്ഞവും പരിപൂർണമാണെങ്കിൽ അവിടെ മന്ത്ര ഉച്ചാരണം ഉണ്ടായിരിക്കണം. പക്ഷെ ചിലവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. പക്ഷെ പേഴ്സണൽ, അതായത് സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ യജ്ഞം അനുഷ്ഠിക്കും. പക്ഷെ എങ്ങനെയാണ്? അതിലൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. എങ്ങനെയോ പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. എന്നാൽ ദക്ഷിണ കൊടുക്കില്ല പൂജാരിക്ക്. എന്താണ്? നമ്മൾ എപ്പോഴും തന്നെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുമ്പോഴാണ് ആ എന്താ പറയുക നമ്മുടെ ആ യജ്ഞം പരിപൂർണമാവുന്നത്. അവിടെ മന്ത്ര ഉച്ചാരണം ഉണ്ടായിരിക്കണം. നമ്മൾ പെട്ടെന്ന് തിരക്കിലല്ല എങ്ങനെ പെട്ടെന്നൊന്ന് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ എന്താണ്? അവിടെ ദക്ഷിണ കൊടുക്കുന്നില്ല പൂജാരിക്ക്, അവിടെ മന്ത്രോച്ചാരണമില്ല, പ്രസാദ വിതരണമില്ല. എന്തിനപ്പോ യജ്ഞം നടത്തിയാൽ പോലെ എന്തിനിപ്പോ പ്രസാദം കൊടുക്കുന്നത്? പക്ഷെ പ്രസാദത്തിൽ എന്താണ്? പവിത്രമാണ് പ്രസാദം. അതിലൊരു പവർ ഉണ്ട്. യജ്ഞശിഷ്ടം എന്ന് നമ്മൾ പറയില്ല, എന്ത് യജ്ഞം ചെയ്യുമ്പോഴും അതിന്റെ പ്രസാദമായിട്ട് ശിഷ്ടം വെക്കുക, ശിഷ്ടം കൊടുക്കും എല്ലാവർക്കും. പക്ഷെ അതുപോലും ചോദിക്കും. നമ്മൾ പ്രസാദം എന്ന് പറഞ്ഞാൽ അത്രയും മഹിമുള്ളതാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു മേടിക്കണം, പ്രസാദത്തിന് നമ്മൾ നാണിക്കാൻ പാടില്ല. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എന്താണ് ഇവരെന്താ ചെയ്യുന്നത്? ആൾക്കാർ എന്താ ചെയ്യുന്നത്? വിധി അനുസരിച്ച് അവരൊന്നും ചെയ്യില്ല. ഒന്നാമത്. രണ്ടാമത് അവരെന്താ ചെയ്യുക? പ്രസാദം വിതരണം ചെയ്യില്ല. പിന്നെ അവിടെ മന്ത്രോച്ചാരണം ഉണ്ടാവില്ല. അവിടെ പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കില്ല. ഇങ്ങനെ വിശ്വാസവും ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞങ്ങൾ എന്താണ്? ഇതൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്. പക്ഷെ നമുക്ക് നന്നായിട്ട് അറിയാം ഭഗവാൻ പറഞ്ഞു തരുന്നു. നമ്മൾ എന്താ പറയാ, ഭഗവാൻ പ്രണവമാണ്. അതായത് വേദേഷു പ്രണവ മന്ത്രമാണ് ഭഗവാൻ. പ്രണവം സർവ്വ വേദേഷു. ഞാൻ പ്രണവ മന്ത്രം, അത് ഓം എന്ന് നമ്മൾ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ശ്രീകൃഷ്ണനാണ്, ഭഗവാനാണ് ഓം എന്നുള്ളത്. അപ്പൊ ആ മന്ത്രോച്ചാരണം ഇല്ലെങ്കിൽ എവിടെയാണ് യജ്ഞം പരിപൂർണമാവുന്നത്? അപ്പൊ ഇതാണ് എന്താ പറയാ തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 ഗുണത്തിലുള്ള യജ്ഞം നമ്മൾ കണ്ടു. ഇനിയിപ്പോ നമ്മൾ എന്താ കാണാൻ പോകുന്നത് വെച്ചാൽ തപസ്സിനെ കുറിച്ചാണ്. 3 രീതിയിലാണ് നമുക്ക് തപസ് ചെയ്യാൻ പറ്റുക. എന്താണ് 3 രീതിയിൽ എന്ന് പറഞ്ഞാൽ? BMW എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ബോഡി, മൈൻഡ് ആൻഡ് ദെൻ വേർഡ് എന്ന് പറയും. അതായത് ബോഡി എന്ന് പറഞ്ഞാൽ ശരീരമായിട്ടും ശാരീരികമായിട്ട് ചെയ്യുന്ന തപസ്, പിന്നെന്താ മനസ്സുകൊണ്ട് ചെയ്യുന്ന തപസ്, പിന്നെ വാക്കുകൾ കൊണ്ട് നമ്മുടെ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തപസ്. അപ്പൊ ആ 3 രീതിയിലുള്ള തപസ്സാണ് ഇപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ, നല്ല ശ്ലോകങ്ങൾ.
ദേവദ്വിജ ഗുരു പ്രജ്ഞാ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാ ച ശാരീരം തപമുച്യത്തെ. അപ്പൊ ദേഹം അനുസരിച്ച്, അപ്പൊ അതായത് ശാരീരികമായിട്ടുള്ള തപസ് എങ്ങനെയെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് എങ്ങനെയാണ് ശാരീരിക തപസ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് ഇവിടെ എന്താ പറയുന്നത്, ആരൊക്കെ ആരാധിക്കണം നമ്മൾ? പരമപുരുഷൻ, അതായത് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ, പിന്നെ ബ്രാഹ്മണനെ, പിന്നെ ആധ്യാത്മിക ആചാര്യൻ. കാരണം എന്താന്ന് വെച്ചാൽ പിന്നെ മാതാപിതാക്കൾ എന്തുകൊണ്ട് നമ്മൾ അവരെ ആരാധിക്കണം? കാരണം എന്ന് വെച്ചാല് അവരാരാണ് നമുക്ക് ജന്മം, ഭൗതികമായിട്ടുള്ള ഈ ശരീരം നൽകിയത് ആരാണ്? മാതാപിതാക്കളാണ്. അപ്പൊ നമുക്ക് ഇന്നിരുന്ന് നമുക്കൊരു ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ശരീരം വെച്ചുകൊണ്ട്, കാരണം ശരീരം ഒരു ആവശ്യമുള്ള സാധനമാണ്. നമുക്കൊരു ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് ശരീരം വേണം. അപ്പൊ ആ ഭക്തി ചെയ്യാനുള്ള ശരീരം തന്നതാരാണ്? മാതാപിതാക്കൾ. അപ്പൊ നമുക്ക് ആ മാതാപിതാക്കളോട് ഉണ്ടായിരിക്കുന്നത് ഒരു ആരാധന മനോഭാവം ഉണ്ടായിരിക്കണം. കാരണം അവർക്ക് നമുക്കൊരു ജന്മം നൽകിയത് മാതാപിതാക്കൾ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു പരമപുരുഷന്, പിന്നെ ബ്രാഹ്മണൻ. എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, യജ്ഞം എല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ ആരെയാ വിളിക്കുക? ബ്രാഹ്മണന്മാരെ വിളിക്കും. അവരെ കൊണ്ട് യജ്ഞം ചെയ്യിപ്പിച്ച് നമ്മൾ അവർക്ക് എല്ലാം ദക്ഷിണ, പിന്നെ പ്രസാദം എല്ലാം കൊടുത്തു വിടും. അപ്പൊ ആ ബ്രാഹ്മണനെ കാണുമ്പോൾ, പിന്നെ ആധ്യാത്മിക ആചാര്യൻ, കാരണം നമുക്കൊരു ജന്മം ആരാ നൽകുന്നത്? മാതാപിതാക്കൾ. പക്ഷെ രണ്ടാമത്തെ ജന്മം ആരാ നൽകുന്നത്? അത് ഗുരുവാണ്, ആധ്യാത്മിക ഗുരു. കാരണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മ നമുക്ക് ഭൗതികമായിട്ടുള്ള ശരീരം നൽകിയാലും, പിന്നെ ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ എത്ര നേടിയെടുത്താലും, പക്ഷെ ആധ്യാത്മിക വിദ്യാഭ്യാസം ആരാണോ നമുക്ക് നൽകുന്നത്? ഒരു ആധ്യാത്മിക ഗുരുവാണ്. അപ്പൊ ആ ആധ്യാത്മിക ഗുരുവാണ് ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നമ്മൾ ഈ പ്രേയറിലും പറഞ്ഞത്, ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാക്കയ. ഇതൊക്കെ പറയുമ്പോ എന്താണ്? ആ ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? കൈപിടിച്ചു കൊണ്ടുപോകും. ആരാണ്? ആധ്യാത്മിക ഗുരു. ആ ആധ്യാത്മിക ഗുരു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും സംഭവിക്കുന്നത്. നമ്മൾ ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നത്, പിന്നെ ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണ്? ആധ്യാത്മിക ഗുരു കാരണമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? ആരാധിക്കണം. രണ്ടാമത്തെ എന്താ പറയുന്നത്? ദേഹശുദ്ധി നമ്മൾ രണ്ടു തരം പറഞ്ഞു, ബാഹ്യമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ള ദേഹശുദ്ധി നമ്മൾ വരുത്തണം. അപ്പൊ ദേഹശുദ്ധി വളരെ ആവശ്യമാണ്. രണ്ടു രീതിയിലുള്ള ദേഹശുദ്ധി നമുക്കൊക്കെ അറിയാതെ, അത് കുളിയും എന്താ പറയാ ആ വസ്ത്രം മാറ്റലും, അതേപോലെ ആത്മാവിന് വേണ്ടുന്ന ദേഹശുദ്ധി എന്താണ്? ആന്തരികമായിട്ടുള്ള ദേഹശുദ്ധി എന്താണ്? ആത്മാവിന് വേണ്ടുന്ന കാര്യങ്ങൾ അതിന് കൊടുക്കുക. അതായത് ഹരിനാമ ജപം, പ്രസാദം, ഇതൊക്കെയാണ് ആത്മാവിന് വേണ്ടുന്ന കാര്യങ്ങൾ. പിന്നെ ലാളിത്യം, അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ആ ജീവിതം, സിമ്പിൾ ആയിട്ട് നമ്മൾ ജീവിക്കുന്നതാണ് ലാളിത്യം. പിന്നെ എന്താ പറയുന്നത്? ബ്രഹ്മചര്യം, അഹിംസ എന്നിവയൊക്കെ എന്താണ്? ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് തോന്നും ഇത് ഗൃഹസ്ഥാശ്രമത്തിലും ഉണ്ട് ബ്രഹ്മചര്യം. യെസ്, ഗൃഹസ്ഥാശ്രമത്തിൽ നമ്മൾ ബ്രഹ്മചര്യം ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വൈവാഹിക ജീവിതത്തിന് പുറത്തുള്ള ആ ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല എന്നുള്ളതാണ് ഗൃഹസ്ഥാശ്രമത്തിലെ സംബന്ധിച്ച് എന്താ പറയുക ബ്രഹ്മചര്യം. പിന്നെ എന്താണ് പറയുന്നത്? ബ്രഹ്മചര്യം അത് കഴിഞ്ഞു. പിന്നെ അഹിംസ, ആരെയും നമ്മൾ ഹിംസിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഞാൻ ശാരീരികമായിട്ട് ആരെയും ഹിംസിക്കുന്നില്ലല്ലോ. അല്ല, ശാരീരികമായിട്ട് ഹിംസിക്കുന്നത് മാത്രമല്ല, മാനസികമായിട്ടും ഹിംസിക്കാതിരിക്കുക. അതായത് നമ്മൾ കാരണം മറ്റൊരാള് വേദന അനുഭവിക്കുമ്പോൾ അത് മാനസികമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഹിംസയാണ് മറ്റുള്ളവർക്ക്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്താ പറയാ പിൻവലിക്കണം. നമ്മൾ ആ സ്വഭാവം നമ്മൾ പിൻവലിക്കണം. അതായത് ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശാരീരികമായിട്ടുള്ള തപസ്സുകൾ എന്തൊക്കെയാണ്? ഭഗവാനെ, ബ്രാഹ്മണനെ, ആധ്യാത്മിക ഗുരുവിനെ, മാതാപിതാക്കളെ തുടങ്ങിയ ആൾക്കാരെ നമ്മൾ വന്ദിക്കുക, അതായത് ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി വരുത്തുക, പിന്നെ ലാളിത്യം, പിന്നെ എന്താ പറയുന്നത് ഇവിടെ? അഹിംസ, ബ്രഹ്മചര്യം. ഇതൊക്കെയാണ് ശരീരത്തിന്റെ തപസ്സാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് എന്താ പറയാ 9-ാം അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകത്തിലും ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, ഒരു ശ്ലോകത്തിൽ 4 കാര്യങ്ങൾ ഭഗവാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ശരീരം കൊണ്ട് എന്താണ് പറയുന്നത്? മന്മന ഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേവൈവ യുക്തൈവം ആത്മാനം മത്പരായണ. അപ്പൊ ഭഗവാൻ 4 കാര്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് 9-ാം അധ്യായത്തിൽ. എന്താ പറയുന്നത്? മന്മന, എന്നെ മനസ്സിൽ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കെ. ഭവം മദ്ഭക്ത, എന്റെ ഭക്തനാവുക. അതും പറ്റില്ലെങ്കിൽ എന്താണ്? മധ്യാജി, എന്നെ ആരാധിക്കാൻ പറയുന്നുണ്ട്. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ എന്താണ് ഭഗവാൻ പറഞ്ഞേ? മാം നമസ്കുരു, എന്നെ പ്രണമിക്കുക. അപ്പൊ ഇവിടെ നമുക്ക് ഈ ചിത്രത്തിൽ പ്രണമിക്കുന്നത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, ഈ ചിത്രത്തിലുണ്ട്. അപ്പൊ ഒരാൾ ഇങ്ങനെ ദീർഘദണ്ഡ, അപ്പൊ പ്രണാമം എന്ന് പറയുമ്പോ നമ്മൾ താഴ്ത്ത് വീണ്ടും ഒരു എന്താ പറയാ മരക്കഷ്ണം ഇങ്ങനെ ഇട്ട് എങ്ങനെ ഇടാം, അതുപോലെ ആ ഒരു ട്രീ എന്താ പറയാ ആ ഫോളൻ ട്രീ എന്ന് പറയില്ല, നമ്മൾ ആ ഒരു മരം വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഇടാം? സ്ട്രേറ്റ് അല്ലേ, അതേപോലെ നമ്മൾ വന്ദിക്കുന്നത്. അപ്പൊ ഈ വന്ദിക്കൽ എങ്ങനെയാണ്? അത് 3 തരം ഉണ്ട്. ഇപ്പൊ ദണ്ഡവത് പ്രണാമം എന്ന് പറയുമ്പോൾ ആണുങ്ങൾ എന്താ പറയാ പുരുഷന്മാർ മാത്രം ചെയ്യുന്ന ഒന്നാണ്. അതായത് ദണ്ഡവത്, അവർക്ക് മാത്രമാണ് കംപ്ലീറ്റ് ആ ശിരസ് കാലും എല്ലാം ആ നിലത്ത് ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് കിടക്കും അവര്. അത് ദണ്ഡവത് പ്രണാമം, അത് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാ. സ്ത്രീകൾ ഒരിക്കലും ദണ്ഡവത് പ്രണാമം ചെയ്യില്ല. കാരണം സ്ത്രീകൾ ചെയ്യുന്നത് എന്താണ്?
പഞ്ചാംഗ പ്രണാമമാണ്. പഞ്ചാംഗ പ്രണാമം എങ്ങനെയാണ്? നമ്മുടെ ഈ എന്താ പറയാ, നമ്മുടെ ഈ വക്ഷസ്ഥലവും ഉദരവും നമുക്ക് നിലത്ത് തട്ടാൻ പാടില്ല. എന്നിട്ടാണ് നമ്മൾ ഈ കൈ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്നതാണ് പഞ്ചാംഗ നമസ്കാരം. പിന്നെ ശരണാഗതി നമസ്കാരമുണ്ട്. ശരണാഗതി നമസ്കാരം എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും പൊക്കിയിട്ട് നമുക്ക് ഇനി ആരും ഇല്ല എനിക്ക് ഗതി, ഭഗവാനെ നീ തന്നെ ഉള്ളൂ എന്ന് രണ്ട് കൈയും പൊക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താണത്? അത് എന്താ പറയുക, ശരണാഗതി നമസ്കാരം. ദ്രൗപദി എങ്ങനെയല്ലേ ചെയ്തേ? ദ്രൗപദിയുടെ വസ്ത്രാഭരണം ചെയ്യുമ്പോൾ എന്താ സംഭവിച്ചത്? ദ്രൗപദി ആദ്യം തന്നിൽ വിശ്വസിച്ചു, പിന്നീട് ഭർത്താക്കന്മാരിൽ വിശ്വസിച്ചു, അവരാരെങ്കിലും എന്നെ രക്ഷപ്പെടുത്തും. അവസാനം എല്ലാം എന്താ പറയാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോ ദ്രൗപദി എന്താ ചെയ്യുന്ന? രണ്ട് കൈയും മുകളിൽ പൊക്കിയിട്ട് ആ ശരണാഗതി നമസ്കാരം ചെയ്യാണ്. അപ്പോഴാണ് ഭഗവാൻ വരുന്നത്. അതായത് എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല, എനിക്ക് കഴിവില്ല, ഞാൻ നിന്നെ തന്നെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്ന ആ ശരണാഗതി നമസ്കാരമാണ് അവസാനത്തെ. അപ്പൊ ഇങ്ങനെ നമുക്ക് അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സാത്വികമായിട്ടുള്ള ആ ഒരു ഇതില് തപസ്സിലാണ് ഇതൊക്കെ വരുന്നത്. അത് ശരീരം കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ് ഇത് പറയുന്നത്. ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞു? ശരീരം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ വാക്യം കൊണ്ട്, അതായത് വാക്ക് കൊണ്ട് നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? വാക്ക്, സ്പീച്ച് എന്ന് പറയും. ഇപ്പൊ ബോഡി മൈൻഡ് സ്പീച്ച് എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ സ്പീച്ചിന്റെ ആണ്, അതായത് വാക്ക് കൊണ്ട് നമ്മുടെ തപസ് എങ്ങനെ ഇരിക്കണം? അതായത് അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രം ഉച്ചരിച്ചുകൊണ്ട്, അതായത് ഉച്ചാരണം വേണം. അങ്ങനെയുള്ളതാണ് വാങ്മയ തപസ്. വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയ തപസ്. വാങ്മയ എന്ന് പറഞ്ഞ സ്പീച്ച്, അതായത് വാക്കുകൾ. അപ്പൊ ശരീരത്തിന്റെ തപസ് നമ്മൾ കണ്ടു. പിന്നെ ഇപ്പോ വാക്കുകളുടെ തപസ് എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്? അതായത് മറ്റുള്ളവരുടെ മനസ്സിൽ വ്യാകുലത ഉണ്ടാക്കുന്ന ഒരു വിധം നമ്മൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ എന്താ പറയുക, ഇപ്പൊ ഗുരുവിന് എന്നാണെങ്കിൽ ഗുരു തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി എന്താ പറയാ സത്യം പറയാം, പക്ഷെ മറ്റുള്ളവർക്ക് എന്താ പറയാ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വ്യാകുലപ്പെടുത്തുന്ന രീതിയിൽ ഗുരു സംസാരിക്കുകയില്ല. അവിടെ ഇത് പറയുന്നത് സത്യം എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തായിരിക്കണം? സത്യമായിരിക്കണം. പിന്നെ പ്രയോജനകരമായിരിക്കണം. നമ്മൾ മറ്റൊരാൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് അവർക്ക് പ്രയോജനപ്പെടണം, അല്ലാതെ വെറുതെ സംസാരിക്കുകയല്ല. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കരുത്. നമ്മൾ സംസാരിക്കുമ്പോൾ അവരിൽ അത് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നു. പിന്നെ സ്വാധ്യായ അഭ്യസനം, അതായത് സ്വാധ്യായ അഭ്യസനം എന്ന് പറഞ്ഞാല് വേദങ്ങളും പിന്നെ ശാസ്ത്രങ്ങൾ, അതായത് ഭഗവത്ഗീത ആയിക്കോട്ടെ, ഭാഗവതമായിക്കോട്ടെ, ഇതൊക്കെ അഭ്യാസനം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കുക. ആ പഠിച്ച് മനസ്സിലാക്കുന്നത് എന്താണ്? സ്വാ അധ്യായം. ഇപ്പൊ നമ്മൾ എത്ര ക്ലാസ്സിൽ കേട്ടാലും, നമുക്ക് എത്ര ഗുരുക്കന്മാരിലൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കേട്ടാലും, പക്ഷെ നമ്മൾ എന്താ ചെയ്തിരിക്കണേ? നമ്മൾ അത് ഇതേ രീതി അന്ന് ക്ലാസ് കഴിഞ്ഞാലും നമ്മൾ കുറച്ച് അതിനെക്കുറിച്ച് പഠിക്കണം. അപ്പൊ സ്വന്തം പഠിക്കണം, നമ്മൾ കുറച്ച് സ്വയം പഠിച്ചിരിക്കണം. അതാണ് സ്വാധ്യായ അഭ്യസനം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞത് വാക്കിന്റെ തപസ്സാണ്. ശരീരത്തിന്റെ തപസ് കഴിഞ്ഞു, ഇപ്പൊ വാക്കിന്റെ തപസ് കഴിഞ്ഞു. അപ്പൊ തപസ് എന്നാൽ സത്യം പറയണം, പ്രയോജനകരമായിരിക്കണം, ഹിതകരമായ രീതിയിൽ പറയണം, കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാൻ പാടില്ല. സ്വാധ്യായ അഭ്യസനം, അതായത് വേദ സാഹിത്യങ്ങളെ പഠിക്കുന്നത്. ഇനിയിപ്പോ പറയുന്നു, അതിപ്പോ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോ ഒരു വ്യക്തി അതായത് ഒരു വ്യക്തി നമ്മളിപ്പോ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്ത് അദ്ദേഹം മരിക്കുന്നുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ, അപ്പൊ ഡോക്ടർമാർ ഇപ്പൊ നമ്മളോട് വന്ന് പറയാണ് ഇനിയൊന്നും പ്രതീക്ഷിക്കാനില്ല, അദ്ദേഹത്തിന്റെ സമയം അടുത്തു എന്നൊക്കെ നമ്മളോട് പറയായിരിക്കും. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ ആ മരിക്കാൻ കിടക്കുന്ന വ്യക്തിയോട് നമ്മൾ നേരിട്ട് ചെന്ന് പറയോ? നമ്മൾ ഒരിക്കലും പറയില്ല. അതായത് ആ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോ നിങ്ങളുടെ സമയം കഴിഞ്ഞു എന്നാ പറഞ്ഞത്, ഒരിക്കലും നമ്മൾ പറയില്ല. കാരണം എന്താ വെച്ചാൽ അവര് നമ്മൾ എന്താ പറയാ ഉദ്വേഗമോ, അതല്ലെങ്കിൽ അവർക്ക് ഉദ്വേഗം ഉണ്ടാക്കും നമ്മൾ ആ അത് സത്യമായിരിക്കാം, പക്ഷെ ചില അപ്രിയമായിട്ടുള്ള സത്യങ്ങളാണ്, അത് നമ്മൾ പറയില്ല. അപ്രിയമായ സത്യങ്ങൾ നമ്മൾ പറയില്ല ചില സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയിൽ അത് ഉദ്വേഗം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു? ഇല്ല കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, സാരമില്ല, എല്ലാം ശരിയാവും എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് നമ്മൾ പറയാം. എന്തുകൊണ്ടാ? ആ വ്യക്തിയിൽ നമ്മൾ മരിക്കാൻ കിടക്കുകയാണെങ്കിലും കൂടിയിട്ട് നമ്മൾ ആ വ്യക്തിയിൽ ഒരു ഉദ്വേഗം നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇതാണ് വാക്കിന്റെ തപസ്. ഇനിയിപ്പോ മനസ്സിന്റെ തപസ് നമ്മൾ പറഞ്ഞു, ബോഡി മൈൻഡ് ആൻഡ് വേർഡ്സ് എന്ന്. അപ്പൊ ബോഡിയുടെ കഴിഞ്ഞു, വേർഡിന്റെ കഴിഞ്ഞു, ഇപ്പൊ മനസ്സിന്റെ, അത് ശരീരം കഴിഞ്ഞു, വാക്ക് കഴിഞ്ഞു. ഇനിയിപ്പോ മനസ്സ് എങ്ങനെയാണ്? മനസ്സിന്റെ തപസ് എന്താണെന്ന് ഇപ്പൊ കാണും കേൾക്കാം. മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മവിനിഗ്രഹ ഭാവ സംശുദ്ധി ഇത്യേതത് തപോമാനസമുച്യത്തെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മനസ്സ് എങ്ങനെയാണ്? മനസ്സിന്റെ ആ ഒരു തപസ് എങ്ങനെ വരും? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയാകുന്നു മാനസികമായ തപസ്. അതൊക്കെയാണ് മാനസികമായ തപസ്. അതായത് എന്താ നമ്മളിവിടെ വീണ്ടും പറയുന്നത്? മാനസികമായ തപസ്സിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. മനസ്സിന്റെ തപസ്, ഇന്ദ്രിയ ഭോഗങ്ങളിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിരക്തി. അതായത് മാനസികമായിട്ടുള്ള നമ്മളിപ്പോ ഇന്ദ്രിയ ഭോഗങ്ങൾ നമുക്കറിയാം, ഇന്ദ്രിയങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മളെ നിയന്ത്രിക്കുക. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ എങ്ങനെ പറ്റുക? ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചാൽ മാത്രമേ മനസ്സ് പറ്റുള്ളൂ. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ മനസ്സ് അതിലും കഷ്ടമാണ് നിയന്ത്രിക്കാൻ. അർജുനൻ പറയാറില്ലേ, കാറ്റിനെ വേണമെങ്കിലും എനിക്ക് നിർത്താൻ കഴിയും, പക്ഷെ മനസ്സിനെ പറ്റില്ല. പക്ഷെ കൃഷ്ണൻ പറയും, അഭ്യാസ യോഗേന കൗന്തേയ, അതായത്
നിരന്തരം പ്രയത്നിച്ചുകൊണ്ട് നമുക്ക് മനസ്സിനെ, കാരണം മനസ്സ് നമ്മുടെ ശത്രു തന്നെയാണ്, നമ്മുടെ മനസ്സ് മിത്രം തന്നെയാണ്. അപ്പൊ മനസ്സ് നമ്മുടെ ശത്രു ആക്കണോ, നമുക്ക് എതിരെ മിത്രമാക്കണോ, നമുക്ക് അത് നമ്മുടെ കയ്യിൽ തന്നെ. അതാണ് ഭഗവാൻ എന്താ പറയുക 6-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ മനസ്സിനെ എങ്ങനെ വെക്കുന്നു അതനുസരിച്ചായിരിക്കും മനസ്സ് നമ്മളോട് പെരുമാറുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ആ വിരക്തിയാണ് മാനസികമായ തപസ് എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് എന്താ പറഞ്ഞാൽ, നമുക്ക് ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ ഉണ്ട്, നമുക്കറിയാം 5 ഇന്ദ്രിയങ്ങളും 5 ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടായിരിക്കും, പക്ഷെ അതിനെ നിയന്ത്രിക്കണം. അപ്പൊ പരം ദുഷ്ട്വാ നിവർത്തത്തെ, അതായത് നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് എന്താണ്, എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ദ്രിയങ്ങൾ ഒരിക്കലും വെറുതെ ഇരിക്കില്ല, അതിന് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വേണം. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്, അതിന് എന്താ പറയാ ഉത്കൃഷ്ടമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് താഴ്ന്ന ആ ഇഷ്ടങ്ങളെ അത് നിർത്തും. അതായത് അത് വെറുതെ ഇരിക്കില്ല, അത് നമ്മൾ പറയില്ല ഒരു കുരങ്ങനെ പോലെ, അത് ഒരു സ്ഥലത്ത് വെറുതെ ഇരിക്കില്ല, അത് ഇങ്ങനെ കൊമ്പിൽ നിന്ന് കൊമ്പ് ചാടിക്കൊണ്ടേയിരിക്കും. മനസ്സും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനെ ഒതുക്കിയിരുത്തണമെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. എങ്ങനെയാണ്, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ്, സ്വാഭാവികമായിട്ടും ആ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ. കാരണം ഭഗവാനെ നമ്മൾ എന്താ പറയാ, ഋഷികേശ എന്ന് പറയും. ഋഷികേശ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ആരാണ്, കൃഷ്ണ. ഇന്ദ്രിയങ്ങളുടെ നാഥന്റെ സേവനത്തിൽ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുമ്പോൾ അപ്പൊ എന്തായി, ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ട് കൺട്രോളിൽ വരികയാണ്. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അതായത് ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച താരെ ബലി കാമാസ്, പിന്നെ കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമനാമ. അതായത് നമ്മുടെ സ്വന്തം ഇന്ദ്രിയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് അത് കാമമായി തീരും, ഭഗവാന്റെ ഇന്ദ്രിയത്തിന് വേണ്ടി ചെയ്യുന്നത് അത് എന്താ പറയാ പ്രേമമായി തീരും. അങ്ങനെയാണ് നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പറഞ്ഞ സംതൃപ്തി എന്ന് പറഞ്ഞ എന്താണ്, അതായത് നമുക്ക് ഉള്ളതിൽ സംതൃപ്തി ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഓരോ കോട്ടുണ്ടല്ലോ ഭഗവാൻ തന്ന, അപ്പൊ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, കൂടുതൽ ആഗ്രഹിക്കാതെ ചെയ്യാം. പിന്നെ സൗമ്യത, മൃദുലമായ പെരുമാറ്റം, മൗനം, കൂടുതൽ സംസാരിക്കാതെ ഭഗവാന്റെ കാര്യങ്ങളിൽ മാത്രം സംസാരിക്കുക. അതായത് പരദൂഷണമോ ഗ്രാമ്യകഥ അതൊന്നും ചെയ്യാതെ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുമ്പോൾ അത് മൗനമായി തീരും, അത് മൗനം തന്നെ. ആത്മവിനിഗ്രഹം എന്ന് പറഞ്ഞാൽ ആത്മസംയമനം പാലിക്കുക. പിന്നെ ഭാവ സംശുദ്ധി, അതായത് സ്വഭാവത്തിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുക, സ്വഭാവം. ശ്രദ്ധയാ പറയാ തപ്തം തപസ്തത്, ശ്രദ്ധയാ പറയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷത്തെ. അപ്പൊ ഈ 3 വിധം തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും എന്താ പറയാ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ എന്താണ് സാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 പറഞ്ഞപ്പോ മനസ്സ്, ശരീരവും പിന്നെന്താണ് ശരീരവും മനസ്സും പിന്നെ ആ വാക്ക്, ഈ 3 തപസ്സുകൾ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ എന്താണ്, അതൊക്കെ ആധ്യാത്മിക ഉന്നതിയിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പൊ പക്ഷെ ഇതിലൊന്നും നമ്മൾ ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ശരീരം കൊണ്ട് നമുക്ക് തപസ് എങ്ങനെ നമുക്ക് മനസ്സിലായി. അതേപോലെ നമ്മുടെ ഈ കാലുകളുണ്ട്, നമുക്ക് ഭഗവാൻ എല്ലാം തന്നിട്ടുണ്ട്, ഓരോ അവയവങ്ങൾ. അപ്പൊ നമ്മുടെ കാല് കൊണ്ട് നമ്മൾ പരിക്രമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അമ്പലത്തിലെ പ്രദക്ഷിണം വെക്കുക, പിന്നെ എന്താ പറയാ കൈ കൊണ്ട് ഭഗവാന്റെ അമ്പലം വൃത്തിയാക്കുക, ഭഗവാന്റെ പൂജനം ചെയ്യുക, ഭഗവാന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക, കണ്ണുകൊണ്ട് ഭഗവാനെ കാണുക, ഭഗവാന്റെ രൂപത്തെ ആസ്വദിക്കുക, പിന്നെ വാ കൊണ്ട് നമ്മൾ എന്താ ജപം ചെയ്യുക. അപ്പൊ ഇതൊക്കെ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എവിടേക്കാണ് ഉപയോഗിക്കുന്നത്, ഭഗവാനിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണ്, അപ്പൊ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ 3 കാര്യങ്ങളും, അതായത് മനസ്സും ശരീരവും വാക്കും ശുദ്ധമാകുന്നത്. സത്കാരമാന പൂജാർത്ഥം തപോദംബേന ചൈവയത് ക്രിയേതേ തരിഹ പ്രോക്തം രാജസം അധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പൊ സത്വത്തിൽ നമുക്ക് 3 തപശ്ചര്യം നമ്മൾ കണ്ടു. എങ്ങനെയാണ് സത്വത്തിൽ വരുമ്പോ 3 രീതിയിലുള്ള തപശ്ചര്യം കണ്ടു. ഇപ്പൊ പറയുന്നു ഭഗവാൻ ബഹുമതി നേടാൻ. അതായത് നമ്മൾ എന്താ ഇപ്പൊ ഇനി 3 തപസ് ഗുണങ്ങളിലാണ് പറയുന്നത്. അപ്പൊ സാത്വിക ഗുണത്തിൽ എന്താണ്, നമ്മൾ സാത്വിക ഗുണത്തിൽ നമ്മൾ കണ്ടു എങ്ങനെയാണെന്ന്. പിന്നെ ഇപ്പൊ താമസിക ഗുണത്തിൽ, രാജസിക ഗുണത്തിൽ ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് ഭഗവാൻ പറയുന്നത്, അതായത് മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ടും പിന്നെ അങ്ങനെ അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാനായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന എന്താ പറയാ തപോവ്രതങ്ങളൊക്കെ അഹങ്കാരം കൊണ്ടോ ചെയ്യുന്നതാണ്, അത് രാജസികമായിട്ട് പോകും. അതെന്താണ്, ക്ഷണികവും അത് അനിശ്ചിതവുമാണ്, അത് ശാശ്വതമായിട്ടുള്ള ഇതായിരിക്കില്ല. ഇപ്പൊ നമുക്കറിയാം ചിലവരെന്താ ഇങ്ങനെ ആൾ ദൈവങ്ങളെയൊക്കെ പൂജിക്കും അല്ലെ, അത് രാജസികമായിട്ടുള്ള കാര്യങ്ങൾ. ആൾ ദൈവങ്ങളെയൊക്കെ പൂജിച്ച് അവരെന്ത് ചെയ്യും, ആ ദൈവം എന്ന് പറയുന്ന ആ ആൾക്കാർ എന്ത് ചെയ്യും, അവരെ ആശ്രയിച്ച് വരുന്നവരെ അവരെ ചൂഷണം ചെയ്യണം. അവരിൽ നിന്ന് ധനം സമ്പാദിക്കും, അവരിൽ നിന്ന് ധനം വാങ്ങുകയും പിന്നെ അവരെ കൊണ്ട് പൂജിക്കപ്പെടും. പിന്നെ എന്താ പറയാ തന്റെ കാലുകളൊക്കെ അവരെ കൊണ്ട് കഴിയിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ആരാണ്, ഈ രാജസിക ഗുണത്തിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എന്താ വേണ്ടത്, ബഹുമതി വേണം, അവർക്ക് ആരാധന നേടണം, മറ്റുള്ളവരിൽ നിന്ന് ആരാധന മനോഭാവം അവർക്കുണ്ട്, അപ്പൊ അവർക്ക് ആരാധന നേടണം. പിന്നെ അവർക്ക് അഹങ്കാരം ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് രാജസികമായിട്ടുള്ള തപസ് എന്ന് ഭഗവാൻ പറയുന്നത്. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. അപ്പൊ ഇവിടെ വീണ്ടും താമസികമായിട്ടുള്ള
തപസ്സിനെ കുറിച്ച് വീണ്ടും മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിച്ചോ ഏൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചു ചെയ്യപ്പെടുന്ന തപസ്സൊക്കെ എന്താണ് തമോ ഗുണ പ്രധാനമാണ്. അപ്പൊ നമുക്കിതിലറിയാം. കാരണം എന്താ വെച്ചാൽ ഭസ്മാസുരനായാലും എന്താ പറഞ്ഞ പിന്നെ ഹിരണ്യകശിപുവിനെ എടുത്താൽ അവരൊക്കെ എന്താണ് മൂഢന്മാരാണ്. അവർക്ക് ആ മൂഢബുദ്ധി മൂലം അവരെന്താ ചെയ്തേ സ്വയം പീഡനം അനുഭവിക്കേണ്ട. അവർ ആ തപസ് ചെയ്യുമ്പോഴും അവരെന്താ നമ്മൾ കണ്ടു ഭസ്മാസുരൻ എന്താ സ്വന്തം ശരീരത്തിലെ ആ കഷ്ണങ്ങൾ ഇങ്ങനെ മുറിച്ചു മാറ്റിയിട്ട് യജ്ഞത്തിലിടാണ്. അപ്പൊ എന്താ അവിടെ ചെയ്യുന്നത്? അവർ സ്വന്തം നശിപ്പിക്കുകയാണ് ശരീരത്തെ, പീഡനം അനുഭവപ്പെടുകയാണ്, അവർക്ക് സ്വയം അനുഭവപ്പെടുന്നു. പോരാത്തിന് എന്താ അവർ ചെയ്യാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കും. വരം നൽകിയ ആ ശിവനെ തന്നെ എന്താ പറയാ വധിക്കാനാണ് പോയത്. അപ്പൊ ഇങ്ങനെയാണ് അവർ സ്വയം എന്താ പറയാ നശിപ്പിക്കും, സ്വന്തം ശരീരത്തെ വേദനിപ്പിക്കും, പിന്നെ പീഡനം അനുഭവിക്കും സ്വയം. പോരാത്തതിന് അവർ മറ്റുള്ളവരെയും കൂടി പരിക്കേൽപ്പിക്കാനോ അവരെ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ അവർ ശ്രമിക്കും. അങ്ങനെയുള്ള ആ ഉദ്ദേശങ്ങൾ കൊണ്ട് അവർ ചെയ്യുന്ന ആ തപസ്സൊക്കെ ഒന്നും തപസ്സായി കണക്കാക്കില്ല. അത് തമോ ഗുണത്തിലാണ്, ഏറ്റവും താഴ്ന്ന രീതിയിലുള്ള തപസ്സാണ് അതൊക്കെ. നമുക്ക് നരസിംഹന്റെ കഥയിലും മനസ്സിലാക്കി എന്തുകൊണ്ട് ഇങ്ങനെ ഈ നരസിംഹ എന്താ പറയാ ഹിരണ്യകശിപുവിനെ കൊല്ലാൻ തന്നെ എന്തുകൊണ്ട് വന്നു. ആ ഹിരണ്യകശിപു എന്താണ് ആ മാതിരി എന്താ പറയാ ഞാൻ തന്നെ സ്വയം ദൈവം എന്ന് വിചാരിച്ച് ആ മാതിരി കഠിനമായിട്ടുള്ള ആ തപസ്സൊക്കെ ചെയ്ത് അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിരുന്നു. ദേവന്മാരെയൊക്കെ ഉപദ്രവിച്ചിരുന്നു എന്താ പറയുക ഹിരണ്യകശിപു. അപ്പൊ സ്വന്തം എന്താണ് അവർ തപസ്സിലൂടെ അവർ സ്വന്തം പീഡനം അനുഭവിച്ചു, മറ്റുള്ള ദേവന്മാരെയും കൂടി ഉപദ്രവിച്ചിരുന്നു. ആ സമയത്താണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ നരസിംഹനായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭഗവാൻ നരസിംഹനായിട്ട് വരുന്നത്? അത് നിജവൃത്യ ഭാഷിതം, അതായത് ഭഗവാന്റെ ഭക്തനായ ബ്രഹ്മാവിന്റെ ആ വാക്കുകളെ പാലിക്കാനും ഭഗവാന്റെ ഭക്തനായ പ്രഹ്ലാദന്റെ വാക്ക് പാലിക്കാനാണ് ഭഗവാൻ വന്നത്. അപ്പൊ ഈ മൂഢന്മാർ ഇങ്ങനെയൊക്കെയാണ്. ഇത് അസുരമായിട്ടുള്ള അതായത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. ഇനി ദാനം. അപ്പൊ നമുക്ക് ആഹാരം കഴിഞ്ഞു, യജ്ഞം കഴിഞ്ഞു, ഇപ്പൊ തപസ് കഴിഞ്ഞു, ഇപ്പൊ ദാനം. അടുത്തത് ഭഗവാൻ ദാനം എങ്ങനെയായിരിക്കണം, 3 ഗുണത്തില് ദാനം എങ്ങനെ, 3 ഗുണത്തിലെ ദാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ദാതവ്യം ദാതവ്യം ധാനം ദീയത്തെ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ധാനം സാത്വികം സ്മൃതം. ഇപ്പൊ പറയുന്നു വീണ്ടും, കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ സാത്വിക ദാനം എന്താണ്? അതാണ് ഇവിടെ പറയുന്നത്. സാത്വിക ദാനം എന്ന് പറഞ്ഞാല് എന്താണ്? കർത്തവ്യം എന്ന് ചിന്തിച്ചുകൊണ്ട്, അതായത് എന്റെ കർത്തവ്യ ബോധം, ആ ബോധം ഉണ്ടായിരിക്കും നമുക്ക്. കർത്തവ്യം എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം പ്രതിഫലം ആഗ്രഹിക്കാതെ, ഇപ്പൊ ഞാൻ ചെയ്യുന്ന ദാനത്തിന് ഞാൻ പ്രതിഫലം പ്രതീക്ഷിക്കാതെ, ഞാൻ ചെയ്യുമ്പോൾ അവരും എനിക്ക് ചെയ്യും തിരിച്ച് എന്ന് പ്രതീക്ഷിക്കാതെ ഉചിതമായ സ്ഥലത്ത്, അതായത് ഉചിതമായ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാല ദേശ പാത്രം എന്ന് പറയുന്നത് ഉചിതമായ സ്ഥലത്ത് തോന്നിയിടത്തൊക്കെ നമ്മൾ ദാനം ചെയ്യില്ല. ഇപ്പൊ നമുക്കൊരു അമ്പലത്തിൽ, അതായത് ഒരു എന്താ പറയാ അമ്പലത്തിലൊക്കെ നമ്മൾ ദാനം ചെയ്യുമ്പോൾ, അമ്പലത്തിന് വേണ്ടി നമ്മൾ ദാനം ചെയ്യുമ്പോൾ അതൊക്കെ ഉചിതമായ ദാനമായിട്ട് തീരും. അതേപോലെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് ചെയ്യുന്ന ദാനമാണ് സാത്വിക ദാനം. അപ്പൊ ഇവിടെ വിവേചന ബുദ്ധിയില്ലാതെ നമ്മളൊന്നും ദാനം ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തോന്നും, നമുക്കൊക്കെ ചിലപ്പോൾ എന്താണ് ഈ പാവങ്ങളായിട്ടുള്ളത്, അല്ലാതെ ദരിദ്രരായ കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് കാണുമ്പോൾ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് സാധാപം തോന്നും, അനുകമ്പ തോന്നും. അപ്പൊ നമ്മൾ അവർക്ക് ദാനം ചെയ്യും. പക്ഷെ അതൊക്കെ ഉചിതം തന്നെ. പക്ഷെ എങ്കിലും നമ്മൾ ചിന്തിച്ച് വേണം ദാനം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തോന്നും അവർ പാവങ്ങളാണ്, പക്ഷെ അവർക്കൊരു പക്ഷെ അതിന് അർഹതയില്ലെങ്കിൽ നമ്മൾ അത് ദാനം ചെയ്യരുത്. കാരണം അത് നമ്മുടെ പുരോഗതിയെ പോലും, ആധ്യാത്മിക പുരോഗതിയെ പോലും തടസ്സപ്പെടുത്തും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പാവങ്ങളാന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവർക്ക് കാശ്, ഇപ്പൊ പണം കൊടുത്ത് നമ്മൾ അവരെ സഹായം ചെയ്താൽ, ദാനം ചെയ്താൽ, ആ പണം ഉപയോഗിച്ച് അവർ കള്ളു കുടിക്കാനോ അല്ലെങ്കിൽ ചൂത് കളിക്കാനോ അല്ലെങ്കിൽ മദ്യം കഴിക്കാനോ മാംസം കഴിക്കാനോ ഒക്കെ അവർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിലുള്ള ദാനമാവില്ല. അപ്പൊ ആ ദാനം എന്തായി, ആ ദാനത്തിൽ നിന്ന് നമുക്ക് ദോഷം ഉണ്ടായിരിക്കും. അതായത് നമ്മൾ കൊടുത്ത പണം കൊണ്ടാണ് അവർ ഓരോന്നും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ കൂടി ആധ്യാത്മിക പുരോഗതിക്ക് അത് ബാധകമായിട്ട് തീരും. അപ്പൊ നമ്മൾ ഒരു വ്യക്തിക്ക് ദാനം കൊടുക്കുമ്പോൾ ഒരുപാട് ആലോചിക്കണം, അവർക്ക് അർഹത ഉണ്ടോ ഇല്ലേ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അർഹത ഉള്ള ആൾക്ക് നല്ല സ്ഥലത്ത് വെച്ച് അതൊക്കെ ചിന്തിച്ച് വേണം കർത്തവ്യം എന്ന രീതിയിൽ പ്രതിഫലമില്ലാതെ നമ്മൾ കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ മാത്രമേ അത് ശ്രേഷ്ഠദാനമാകുന്നുള്ളൂ. ഇപ്പോ അർജുനൻ ഒരിക്കൽ കൃഷ്ണനോട് ചോദിക്കും, ദാനം എങ്ങനെ ചെയ്യണം കൃഷ്ണ എന്ന്. അതായത് ദാനം നമ്മളിപ്പോ ഓർക്കണോ വേണ്ടേന്ന്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ദാനത്തെ നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കാൻ പാടില്ല. പക്ഷെ അർജുനൻ ചോദിക്കും, നമ്മൾ ദാനത്തെ ഓർക്കണോ വേണ്ടേ. അപ്പൊ കൃഷ്ണൻ ഭഗവാൻ എന്താ പറയുന്നത്, നീ ചെയ്ത ദാനത്തെ നീ മറക്കണം, മറ്റുള്ളവർ ചെയ്ത ദാനത്തെ നീ ഓർക്കണം. അതാണ് അങ്ങനെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഏറ്റവും ശ്രേഷ്ഠ ദാനം എന്ന് പറയും അന്നദാനം. പക്ഷെ ശരിയാണ്, ഒരു വിശക്കുന്ന ആൾക്ക് നമ്മൾ അന്നദാനം കൊടുക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതേപോലെ നമ്മൾ അന്നം കൊടുക്കും, പക്ഷെ ആ ഭക്ഷണം കഴിച്ചാലും അവർക്ക് എത്ര നേരം മാത്രം ആ ദാനത്തിന്റെ എഫക്ട് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ വീണ്ടും 4-5 മണിക്കൂർ കഴിയുമ്പോൾ വിശക്കും. അപ്പൊ വീണ്ടും അത് കഴിഞ്ഞിട്ട്
അപ്പൊ അന്നം കൊടുത്താലും നമുക്ക് എന്താണ് അവിടെ പെർമനന്റ് ആയിട്ടുള്ള ദാനമാകുന്നില്ല. പിന്നെ അതേപോലെ വസ്ത്രം, ഒരാൾക്ക് നമ്മൾ വസ്ത്രങ്ങൾ എത്ര കൊടുത്താലും അത് പഴയതായി, അത് കീറി കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമായി, അഗെയിൻ അതും ഉപയോഗത്തിന് വരുന്നില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മളൊരു ആധ്യാത്മിക ജ്ഞാനമാണ് ഒരാൾക്ക് കൊടുക്കുന്നത് എങ്കിൽ അത് ആത്മാവിന് വേണ്ടിയുള്ള പെർമനന്റ് ആയിട്ടുള്ള ശാശ്വതമായ ദാനമാണ്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ ആധ്യാത്മിക ജ്ഞാനമാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എങ്കിൽ അത് ആ ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താണ്, ആ വ്യക്തിയുടെ കുടുംബത്തെ തന്നെ രക്ഷപ്പെടുത്താണ്. കാരണം എന്താ വെച്ചാൽ ആ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആത്മാവിന്റെ പുരോഗതിയാണത്. അപ്പൊ ആ എന്താ പറയാ അത് എന്താ പറയാ അടുത്ത ജന്മത്തിലേക്ക് പോലും അത് അവരെ സഹായിക്കും. അല്ലാതെ ചെയ്യുന്ന ദാനങ്ങളെല്ലാം അത് ഈ ജന്മത്തിലേക്ക് മാത്രല്ലേ. പക്ഷെ അപ്പൊ അന്നം കൊടുക്കണ്ട എന്നല്ല അതിന്റെ അർത്ഥം. പക്ഷെ കൊടുക്കണം, വിശന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ അധികം ശ്രേഷ്ഠമായ ദാനം തന്നെയാ, ഇല്ല എന്നല്ല. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമുക്ക് എന്താണ് ആ ഒരു ആത്മീയ ജ്ഞാനം കൂടി നമ്മൾ കൊടുത്തിരിക്കണം എന്ന് പറയും. ഇത് നന്ദോത്സവം എന്ന് പറയും. നന്ദോത്സവം അതായത് കൃഷ്ണൻ ജനിച്ച പിറ്റേ ദിവസം, കൃഷ്ണന്റെ ജന്മാഷ്ടമി കഴിഞ്ഞ പിറ്റേ ദിവസം ഭഗവാൻ എന്താ പറയാ നന്ദഗോപർ എന്താ ചെയ്ത്, കൃഷ്ണൻ ജനിച്ച ആ സന്തോഷത്തില് നന്ദോത്സവം ചെയ്തു. ആ നന്ദോത്സവം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ച് എല്ലാവർക്കും നല്ലതുപോലെ ഒരു ദാനം കൊടുക്കുകയാണ്. അപ്പൊ ആ ദാനം എവിടെയാണ്, എന്താ പറയുക, സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ്. എല്ലാവർക്കും കൃഷ്ണ ഭഗവാൻ ജനിച്ചതിന്റെ ആ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യണം, ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ദാനം കൊടുത്തു. അപ്പൊ ഭഗവാനും ചിന്തിക്കുകയാണ് ഞാൻ എന്താണ് ദാനം കൊടുക്കേണ്ടതെന്ന്. അപ്പൊ ഭഗവാനും ചിന്തിച്ച് എന്താ പറയാ, ഭഗവാനും തോന്നി ഞാനും എന്തെങ്കിലും ദാനം കൊടുക്കേണ്ടതെന്ന്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്, ഭഗവാൻ 1896 ആരെ തന്നു നമുക്ക് എല്ലാവർക്കും, ഭഗവാൻ എന്താണ് തന്നത് നമുക്ക്, അത് ആ ശ്രീല പ്രഭുപാദരെ തന്നു. അപ്പൊ ശ്രീല പ്രഭുപാദർ ആരാണ്, നമുക്ക് ഭഗവാൻ തന്ന ഒരു ദാനമായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം എന്താന്ന് വെച്ചാല് ആ ശ്രീല പ്രഭുപാദർ വന്നതിന് ശേഷമല്ലേ നമുക്കൊക്കെ ഈ ഭഗവാന്റെ കാര്യങ്ങൾ ഇത്രയും മനസ്സിലാക്കാനും. കാരണം ഒരുപാട് ഭാഗവതത്തിന്റെ എന്താ പറയാ വിവർത്തനങ്ങളും ഭഗവത്ഗീതയുടെ വിവർത്തനങ്ങളും നമുക്കൊക്കെ ഇത്രയും ജ്ഞാനം എവിടുന്നാ കിട്ടിയത്, അതൊക്കെ ഈസ്കോൺ ത്രൂ, അതായത് ഈ പ്രഭുപാദർ ത്രൂ ആണ്. അപ്പൊ ഭഗവാൻ നമുക്ക് തന്ന ഒരു ശ്രേഷ്ഠ ദാനമാണ് പ്രഭുപാദർ. കാരണം ഇന്ന് അവരില്ലെങ്കിൽ നമുക്ക് ഇത്രയും നോളജ് എവിടുന്ന് കിട്ടും, നമുക്ക് ഇത്രയും ജ്ഞാനം എവിടുന്ന് കിട്ടും, ആര് തരും നമുക്ക് ഇതൊക്കെ? അത് ആ ഭഗവാന്റെ ആ കാരുണ്യമാണ്. ഭഗവാന്റെ ആ കാരുണ്യം, ആ ദാനം നമുക്ക് ഈ രൂപത്തിലാണ് ഭഗവാൻ തന്നത് നമുക്കെന്ന് വിചാരിക്കാം. യത്തു പ്രത്യുസകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതഃ. ഇപ്പൊ രാജസികമായ ദാനം എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അതായത് ഈ ചിത്രത്തിൽ നമുക്ക് എന്താ കാണുന്നത്, ആ വ്യക്തി ദാനം കൊടുക്കുകയാണ്. പക്ഷെ ദാനം കൊടുക്കുമ്പോൾ ഒരു സെൽഫി എടുക്കുകയാണ്, അതായത് ഫോട്ടോ എടുക്കുകയാണ്, സ്വയം നിന്ന് ഫോട്ടോ എടുക്കണം, ഞാൻ ദാനം ചെയ്യുന്നു. എന്നിട്ട് അതെന്ത് ചെയ്യും, അത് എന്താ പറയാ എല്ലാവരെയും കാണിക്കുക, അതായത് പ്രദർശിപ്പിക്കുക എന്ന് നമ്മൾ പറയും, ഗർവ് കാട്ടാനായിട്ട്. അപ്പൊ ഇത് രാജസികമായിട്ടുള്ള ദാനമാണ്. അതായത് നമ്മൾ ഫലം ഉദ്ദേശിച്ച്, ഇവിടെ എന്താ പറയുന്നത്, എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതം ഇല്ലാതെയോ നൽകപ്പെടുന്ന ദാനം. അതായത് പൂർണ്ണ സമ്മതം ഇല്ലാതെ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളിപ്പോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരുപാട് ദാനം ചെയ്യും, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ നീറിക്കൊണ്ടേയിരിക്കും. അതായത് വേണ്ടായിരുന്നു, ഇത്രയും കൊടുത്തു നമ്മൾ, എത്ര ധനമാണ് എന്റെ ചെലവായി പോയത്, എത്ര പണമാണ് ഞാൻ ചെലവാക്കിയത്, ഒരുപാട് ഞാൻ ചെയ്തു എന്നുള്ള ആ ഒരു വിഷമം ഉണ്ടായി. അത് പൂർണ്ണ സമ്മതമില്ല, എവിടെയോ മനസ്സിൽ കൊടുക്കുന്ന ആ ദാനം എന്താണ് പൂർണ്ണ സമ്മതം ഇല്ലാത്ത ദാനമായി തീരും. പിന്നെ പല ഉദ്ദേശിച്ചുകൊണ്ട്, അതായത് ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പുണ്യം കിട്ടണം, പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് 4 ആള് കാണണം, അത് പ്രദർശിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ ദാനങ്ങളൊക്കെ എന്താണ് രാജസിക ദാനമായിട്ട് വരും. ആദേശകാലേ യദ്ദാനം അപാത്രേഭ്യ ദീയത്തെ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഇവിടെ വരുന്നു വീണ്ടും താമസദാനം എങ്ങനെയാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവും കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്, താമസദാനം എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അപ്പൊ അതായത് നമ്മൾ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത്, അതായത് വൃത്തിഹീനമായ സ്ഥലത്ത് അനർഹരായവർക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നോക്കണം, നമ്മൾ കൊടുക്കുമ്പോൾ ആ ദാനം വാങ്ങാൻ അവർക്ക് അർഹത ഉണ്ടോ ഇല്ലേന്ന്. കാരണം നമ്മൾ കൊടുക്കുന്ന ദാനത്തിൽ അവർക്ക് അർഹത ഇല്ലെങ്കിൽ അവരത് വേണ്ടാത്ത രീതിയിൽ അവർ ഉപയോഗിക്കും. പിന്നെ ആദരം കൂടാതെ അവജ്ഞയോടെ, അതായത് ഇവിടെ 2 കാര്യങ്ങളും പറയുന്നു ഭഗവാൻ. ചിലർക്ക് വളരെയധികം അർഹത ഉണ്ടാവും ആ ദാനം സ്വീകരിക്കാൻ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ആ അർഹത ഉള്ള വ്യക്തിക്ക് ദാനം കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ്, അവജ്ഞയോടെ, ഒരുപാട് അവഗണിച്ചുകൊണ്ട്, അവജ്ഞയോടെ. പിന്നെ ആദരം കൂടാതെ, എത്ര റെസ്പെക്ട് കൊടുക്കണോ ആ റെസ്പെക്ട് ഒന്നും കൊടുക്കാതെ നമ്മൾ ആ ചെയ്യുന്ന അവജ്ഞയോടെ ആദരവില്ലാതെ കൊടുക്കുന്ന ദാനവും താമസിക ദാനമായിട്ട് ഭഗവാൻ പറയാണ്. അപ്പൊ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ ചെയ്യുന്ന ദാനം താമസിക ദാനം എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത്. അപ്പൊ ഓം തത് സത് എന്താണ്, സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ, അതായത് ഭഗവാനെ, അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയില്ലേ, പരമ ദിവ്യോത്തമ പുരുഷനെ സൂചിപ്പിക്കാൻ വേണ്ടി എന്താണ് ഉപയോഗിച്ചിരുന്ന വേർഡ്, നമ്മള്
ഓം തത് സത്ത്. അപ്പൊ ഈ 3 അക്ഷരങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഓം തത് സത്ത്. എന്താ പറയാ, പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞ അനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടിരുന്നു. അപ്പൊ ഇതെന്താണ് പറയുന്നത് ഇവിടെ? ഈ ഓം തത് സത്ത് അതെങ്ങനെയാ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചിരുന്നത്? ഭഗവാനെ നമ്മൾ സൂചിപ്പിക്കാൻ വേണ്ടി, അതായത് പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ നമ്മൾ സൂചിപ്പിക്കാൻ വേണ്ടി ഓം തത് സത്ത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? പ്രണവമാണ്. ഭഗവാൻ പറയുന്നു ഞാൻ പ്രണവം. അത് ഓം എന്ന് പറയുമ്പോൾ ആരാണത്? ഭഗവാൻ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഓം തത് സത്ത് എന്ന് പറഞ്ഞ എന്താണ്? ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യമാണ്. അതാരാണ് ഭഗവാന്റെ നാമത്തിന് തുല്യം? ഭഗവാൻ തന്നെയാണ്. രണ്ടാമത്തേത് തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമാണ്. തത്ത് എന്ന് പറഞ്ഞ എന്താണ്? അതീന്ദ്രിയമായത്. പിന്നെ സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായത്. അപ്പൊ അത് ഭഗവാൻ ആരാണ്? ഭഗവാൻ അതീന്ദ്രിയനും ശാശ്വതവുമാണ്. അതായത് ഓം തത് സത് എന്ന് നമ്മൾ പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് പറയാണ് ഓം തത് സത്. ഭഗവാൻ അതീന്ദ്രിയനാണ്, ശാശ്വതനാണ്. ഭഗവാൻ ആരാണ്? ഭഗവാന് തുല്യം ഭഗവാൻ തന്നെ മാത്രമാണ്. അപ്പൊ ഈ ഭഗവാൻ തന്നെയാണ് എന്താ പറയാ, ഗുണമായാലും ദോഷമായാലും നമുക്ക് ഏൽക്കേണ്ടി വരില്ല. ഭഗവാന്റെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിന്റെ ഗുണമോ ദോഷമോ വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് ഓം തത് സത് എന്ന് പറയുമ്പോൾ ആ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ദാനം ചെയ്യുമ്പോൾ അത് നമ്മളെ ബന്ധിപ്പിക്കുകയില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ദാനം അത് ചീത്തതായിക്കോട്ടെ നല്ലതായിക്കോട്ടെ നമ്മളെ അത് ബന്ധിപ്പിക്കും. ഇപ്പൊ നമുക്ക് നൃഗ എന്നുള്ള ആ രാജാവിന്റെ കഥ നമ്മൾ കേട്ടു. അദ്ദേഹം ബ്രാഹ്മണന് വേണ്ടിയിട്ട് എന്താ പശുക്കളെയൊക്കെ ഗോദാനം ചെയ്തു. പക്ഷെ ആ ചെയ്യുന്നത് പുണ്യത്തിന് വേണ്ടി ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാന്റെ പേരിലല്ല അദ്ദേഹം ചെയ്തത്. പക്ഷെ പുണ്യത്തിന് വേണ്ടി ചെയ്തപ്പോ എന്തായി? അതിലൊരു അബദ്ധം പറ്റിപ്പോയപ്പോ അദ്ദേഹം അവസാനം വലിയൊരു ഓന്തായി ജനിക്കേണ്ടി വന്നു. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ നല്ലത് വിചാരിച്ച് ചിലപ്പോൾ ദാനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ആ ദാനത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഒരുപാട് പരിമിതികളുണ്ട് എല്ലാത്തിനും. പക്ഷെ നമ്മൾ അറിയുന്നില്ല. അപ്പൊ അത് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ചെയ്യുന്ന ആ ദാനങ്ങളിൽ എന്തെങ്കിലും ഒരു ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ വീണ്ടും ഇവിടെ പ്രോബ്ലം ആണ് ഉണ്ടാക്കുക. അപ്പൊ അത് ദോഷങ്ങൾ അനുഭവിക്കാൻ ഒരുപാട് സാധ്യതയുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്താണ് ഓം തത് സത് എന്ന് പറയുമ്പോൾ അത് ആർക്കായി? അത് ഭഗവാന് വേണ്ടി. അപ്പൊ അവിടെ ഗുണമോ ദോഷമോ ഒന്നും തന്നെ നമുക്ക് ഏൽക്കുകയില്ല. അപ്പൊ വീണ്ടും പറയാണ്, അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന, അപ്പൊ എന്താ പറയുക, വൈദിക നിയമങ്ങൾ അനുസരിച്ച്, അതായത് സത്വഗുണത്തിലെ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും വൈദിക നിയന്ത്രണങ്ങൾ അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. നമുക്കറിയാം, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഏതൊരു മന്ത്രം എടുക്കുമ്പോഴും അവിടെ ഓം ഉണ്ട്. ആ ഓം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ആ സ്റ്റാർട്ടിങ്, ഏത് മന്ത്രത്തിന്റെ സ്റ്റാർട്ടിങ് ഓം എന്നാണ് തുടങ്ങുക. അപ്പൊ ആ ഓം എന്ന് തുടങ്ങുമ്പോൾ എന്താണ്? അതെല്ലാം ഭഗവാന് സമർപ്പിക്കും. നമ്മൾ പോലെ ഓം തത് സത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അത് ഭഗവാന് സമർപ്പിച്ചു. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ചിന്തയോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? അത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണതയിലേക്ക് എത്തും എന്നാണ് ഭഗവാൻ പറയുന്നത്. താദിത്യനാഭിസന്ധായ ഫലം യജ്ഞതപക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ ഈ അതീന്ദ്രിയ പ്രവർത്തനം നമ്മൾ ചെയ്യണമെങ്കിൽ, അതായത് ഭൗതിക ബന്ധനത്തിൽ നമ്മൾ പെടാതെ, 3 ഗുണങ്ങളിൽ പെടാതെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഓം തത് സത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ നമ്മൾ ആ ബന്ധനത്തിൽ നിന്ന് മുക്തമാവുക. അപ്പൊ അവിടെ ഫലോദ്ദേശം ഉണ്ടാവില്ല. അവിടെ നമ്മൾ ഒന്നും പ്രതീക്ഷിക്കില്ല. അതിന് ഗുണം കിട്ടിക്കോട്ടെ ദോഷം കിട്ടിക്കോട്ടെ ഒന്നും നമുക്കറിയില്ല. അത് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പൂർണ്ണമായ ആ ബോധത്തോടെ നിയമം അനുസരിച്ച്, അതായത് വേദ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട്. അപ്പൊ എങ്ങനെ ഓം തത്ത് എന്നൊക്കെ നമ്മൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്? ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. യജ്ഞമായിക്കോട്ടെ ദാനമായിക്കോട്ടെ തപസ്സായിക്കോട്ടെ ഓം തത് സത് അങ്ങനെ പറയുമ്പോൾ എന്താണ്? അത് നമ്മളെ ഇവിടെ ബന്ധിപ്പിക്കുന്നില്ല. എല്ലാ ബന്ധങ്ങളിലും നമ്മളെ മുക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഈ എന്ത് യജ്ഞം നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷ്യം എന്താണ്? കാരണം ഭഗവാൻ പറയുന്നു, നമുക്കറിയാം കൃഷ്ണൻ ആരാണ്? അധിയജ്ഞം. 8ാമത്തെ അധ്യായത്തില് അർജുനൻ ചോദിക്കും അധിയജ്ഞം ആരാണ്? അപ്പൊ ഭഗവാൻ പറയുന്നു അധിയജ്ഞം ഈ ഞാൻ തന്നെ. എങ്ങനെ കുടികൊള്ളുന്നു? എല്ലാവരുടെ ശരീരത്തിലും പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ അധിയജ്ഞം ആരാണ്? ഭഗവാൻ തന്നെ. അപ്പൊ നമ്മൾ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളൊക്കെ ആരാണ് സ്വീകരിക്കേണ്ടത്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ സ്വന്തത്തിന് മാത്രം ആകാൻ പാടില്ല. അപ്പൊ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ ആ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെയാണ് നമ്മൾ നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്. അപ്പൊ സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നു എന്നെ
അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയാം. അപ്പൊ കുന്തിപുത്ര സത് എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ആരാണോ ഭഗവാനെ ഒരു ലക്ഷ്യമാക്കിക്കൊണ്ട് യജ്ഞങ്ങളെ അനുഷ്ഠിക്കുന്നത്, അപ്പൊ അവരെ നമ്മൾ സത്ത് എന്ന് പറയും. അതായത് കുന്തിപുത്ര നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ ഇതെല്ലാം എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ. കാരണം അല്ലാണ്ട് ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കോ നമുക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആസക്തിക്കോ നമ്മൾ എന്തെങ്കിലും നേടണം എന്ന് വെച്ചിട്ട് ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അശ്രദ്ധയാ ഹൃതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദ് ഇത്യുച്യത്തെ പാർത്ഥ നച തത് പ്രേത്യനോ ഇഹ. പരപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. അപ്പോ നമ്മളിപ്പോ പറഞ്ഞു സത്ത് എന്ന് പറഞ്ഞ എന്താണ്? ഈ ഒരു ദാനമായിക്കോട്ടെ, യജ്ഞമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, നമ്മൾ ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട്, അതായത് നിരപേക്ഷ തത്വത്തെ ഒരു ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അത് പൂർണ്ണതയിലേക്ക് എത്തും, നമ്മളെ മുക്തമാക്കി തരും. പക്ഷെ നേരെ മറിച്ച് അല്ലെങ്കിൽ ആ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ, അവരിലെ വിശ്വാസം കൂടാതെ നമ്മൾ ചെയ്യപ്പെടുന്ന യജ്ഞം എന്തായിരിക്കും? അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അതായത് നമ്മളിപ്പോ ചെയ്യുന്ന ഈ കർമ്മങ്ങളൊക്കെ, ആ ദാനം, യജ്ഞം, തപസ്, ഈ ലോകത്തിലായാലും ഇനിയിപ്പോ നമ്മൾ മരിച്ച് ഇനിയൊരു ലോകത്തിലേക്ക് ആയാലും അതൊക്കെ ക്ഷണികങ്ങളാണ്. അത് പെർമനന്റ് ആയിട്ടുള്ളതല്ല. അപ്പൊ നമ്മൾ പറയില്ലേ, കുറെ പേര് പുണ്യം ചെയ്തിട്ട് എന്താ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, ആ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നല്ലത് വരട്ടെ എന്നും പറഞ്ഞ് പുണ്യകർമ്മങ്ങൾ ചെയ്യപ്പെടും. പക്ഷെ അവർ ഒരിക്കലും ഭഗവാന് വേണ്ടി ചെയ്യുന്നില്ല, സ്വന്തത്തിന് വേണ്ടി ചെയ്യാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അവര് സ്വർഗത്തിലേക്ക് പോകുന്നു. സ്വർഗത്തിലേക്ക് പോയിട്ട് എന്താണ് ചെയ്യുന്നത്? അവിടെ ശാശ്വതമായി നിൽക്കാൻ പറ്റുമോ? ഇല്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ അവിടെ അനുഭവിച്ചു കഴിഞ്ഞ് തീരുമ്പോൾ തിരിച്ചിങ്ങോട്ട് വരും. ആ തിരിച്ചെവിടെ വരും? ഭൂമിയിലേക്ക് തന്നെ വരും. അപ്പൊ അതെന്താണ്? ക്ഷണികങ്ങളാണ്. ഭഗവാൻ പറയുന്നത് അതൊക്കെ ഇഹലോകത്തിലായിക്കോട്ടെ പരലോകത്തിലായിക്കോട്ടെ ക്ഷണികങ്ങളാണ്. അതൊക്കെ നിഷ്പ്രയോജനം. ഒരിക്കലും ശാശ്വതമായ അക്കൗണ്ടിലേക്ക് അത് പോവില്ല. ശാശ്വതമായ അക്കൗണ്ടിലേക്ക് എപ്പോഴാ പോകുന്നത്? അത് നമ്മൾ എപ്പോ ഭഗവാനെ ആ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യോ, യജ്ഞമായാലും തപസ്സും ദാനം, അപ്പൊ അത് ശാശ്വതമായ അക്കൗണ്ടിലേക്കാണ്, ഭഗവാന്റെ അക്കൗണ്ടിലേക്കാണ് അത് പോകുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഒരു കഥ പറഞ്ഞത്, അതായത് ഒരു കഥ എന്ന് വെച്ചാൽ വിശ്വാസം. ഭഗവാൻ എന്താ പറഞ്ഞു? ലാസ്റ്റ് ശ്ലോകത്തെ എന്താ ഭഗവാൻ പറയുന്നത്? വിശ്വാസം. അപ്പൊ ആ ഭഗവാനിലെ വിശ്വാസത്തോടെ നമ്മൾ ഈ യജ്ഞം, ദാനം, തപസ്സും ഒക്കെ ചെയ്യണം. എല്ലാം നമുക്ക് വിശ്വാസം, അതാണ് അടിത്തറ എന്ന് പറയില്ല, ആ ബേസ് അതാണ്. ആ വിശ്വാസം ഇല്ലെങ്കിൽ യജ്ഞം ചെയ്താലും തപസ് ചെയ്താലും ദാനം ചെയ്താലും ഒന്നും ഫലം തരില്ല. അതായത് ഇപ്പൊ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം എന്താണ്? യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന ആളും വേദ പഠനങ്ങളൊക്കെ ചെയ്യുന്ന ആളും മറ്റുള്ളവർക്ക് വേദ പഠനത്തിന്റെ, അതായത് വേദത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരാളാണ്. നാമജപത്തിന്റെ, അദ്ദേഹം സ്വയം നാമജപിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു ബ്രാഹ്മണനും കൂടിയാണ്. പക്ഷെ അയാൾ എന്താണ്? അയാൾക്ക് എന്നും ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ പാല് കൊണ്ടുതന്നിരുന്നു. അപ്പൊ ഒരു ദിവസം എന്താണ്? ആ കുട്ടി എങ്ങനെ വരിക? ആ പുഴയൊക്കെ കടന്നിട്ടാണ്, അതായത് കടത്ത് കടന്നിട്ടാണ് വരുന്നത്. അപ്പൊ ഒരു സമയത്ത് എന്താണ്? അപ്പൊ അങ്ങനെ ആ കുട്ടി വരുമ്പോ ഒരുപാട് താമസിച്ചപ്പോ ഇദ്ദേഹം ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയ, ഇന്നെന്തുകൊണ്ടാ ലേറ്റ് ആയതെന്ന്. അപ്പൊ ആ കുട്ടി പറയാണ്, അതിനെനിക്ക് എന്താ പറയാ, പുഴ കടക്കാൻ എനിക്ക് തോണി കിട്ടിയില്ല, അപ്പൊ അതാണ് ലേറ്റ് ആയതെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറയാണ്, ഇദ്ദേഹം എന്തായാലും ബ്രാഹ്മണനാണല്ലോ, അപ്പൊ എപ്പോഴും നാമം ജപിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വിശ്വാസത്തിന്റെ ആ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് നമ്മള്. അപ്പൊ ഇദ്ദേഹം എന്ത് പറഞ്ഞു? ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കാണേ, ഭഗവാന്റെ നാമം സ്മരിച്ചാൽ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ ഏത് കാര്യമാണ് നടക്കാത്തത്? എന്താണ് അസംഭവമായിട്ടുള്ള കാര്യങ്ങൾ? എല്ലാം സംഭവിക്കും. ഭഗവാന്റെ നാമത്തിൽ അത്ര ശക്തിയുണ്ട്, എന്ന് ആ മഹിമയെ കുറിച്ച് പറയാണ്. അപ്പൊ ഈ കുട്ടി കേട്ടതും ആ വാക്കിനെ അത്രയും സീരിയസ് ആയിട്ട് എടുത്ത് ആ കുട്ടി എന്താ ചെയ്യുന്നത്? പിറ്റേ ദിവസം എന്താ ചെയ്യുന്നത്? ഈ കുട്ടി നേരത്തെ അതിരാവിലെ, വെളുപ്പിനെ ഈ കുട്ടി വന്നിരിക്കുകയാണ് പാലെടുത്തോണ്ട്. അപ്പൊ ഈ ബ്രാഹ്മണൻ ചോദിക്കുകയാണ്, ഇന്നെങ്ങനെ നീ ഇത്രയും നേരത്തെ വന്നു? എന്ത് പറ്റിയപ്പോ? നിനക്ക് ഇന്ന് തോണിയൊക്കെ നേരത്തെ കിട്ടിയോ? എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞു, തോണി കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ഭഗവാന്റെ നാമം ജപിച്ചാൽ, ഭഗവാന്റെ നാമം സ്മരിച്ചാൽ എന്താ അസംഭവം? എല്ലാം സംഭവിക്കും, എന്താ സംഭവിക്കാത്തതെന്ന് നിങ്ങൾ പറഞ്ഞില്ല. അപ്പൊ അത് ഞാൻ വിശ്വസിച്ചു. അപ്പൊ ഞാൻ ആ നാമം ജപിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ആ പുഴയിലൂടെ ഇങ്ങനെ നടന്നു വന്നു എന്ന് പറയും. അപ്പോ ഇദ്ദേഹം സ്വയം പറഞ്ഞതാണ്, പക്ഷെ എങ്കിലും കൂടി അതിൽ സംശയം തോന്നാണ്. അങ്ങനെ എങ്ങനെ സംഭവിച്ചു? അതെങ്ങനെ പറ്റി? അപ്പൊ ആ വിശ്വാസം എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു സംശയം വരാണ്, ഞാൻ പറഞ്ഞു എന്നും വെച്ച് ഈ കുട്ടി അതുപോലെ പ്രവർത്തിച്ചപ്പോ അതെങ്ങനെ സാധിച്ചു എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. പിന്നീട് പറയണേ, ഞാനും നിന്റെ കൂടെ വരികയാണെന്ന്. എന്നിട്ട് ആ കുട്ടിയുടെ കൂടെ ഇദ്ദേഹം കൂടി പോവാണ്. എന്താ പറയാ, പുഴയിൽ ഞാനും അങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ട് നിന്നെ പോലെ തന്നെ ഞാൻ നടക്കും. അപ്പൊ രണ്ടുപേരും പോകുമ്പോ ആ കുട്ടി യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ആ കുട്ടിയുടെ ഒരു വസ്ത്രം പോലും നനയാതെ ആ കുട്ടി സുഖമായി ഭഗവാനെ വിശ്വസിച്ച് ആ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ പുഴ കടന്നു, അപ്പുറത്തേക്ക് പോയി. പക്ഷെ ഇദ്ദേഹം പേടിച്ച് എന്റെ വസ്ത്രം നനയോ, ഞാൻ വീണു പോകുമോ, അങ്ങനെയുള്ള ആ ഒരു ഇതില് തുടങ്ങിയിട്ട് പോയിട്ട് എന്തായി? അദ്ദേഹം
വീഴുകയാണ് ഉണ്ടായത് പുഴയില്. അപ്പൊ ഇതെന്താ സൂചിപ്പിക്കുന്നത്, നമുക്ക് എന്താ മനസ്സിലാക്കി തരുന്നതെന്ന് വെച്ചാല്, സ്വയം പറയുന്ന നമ്മൾ പറഞ്ഞാലും നമുക്ക് അതിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഇപ്പൊ ഇദ്ദേഹം ബ്രാഹ്മണനായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഇത്രയും വർഷങ്ങൾ അനുഷ്ഠിച്ചും അതിൽ വിശ്വാസമില്ല. അപ്പൊ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൽ വിശ്വാസമില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ചുള്ള വിശ്വാസമില്ലെങ്കിൽ അത് നിഷ്പ്രയോജനമാണ്. അത് ഇവിടെ ആയാലും പരലോകത്തായാലും. അപ്പൊ ഈ കുട്ടി അങ്ങനെയല്ല, ആ ഒരു വാക്ക് കേട്ട വശം അതിനെ പരിപൂർണമായി വിശ്വസിച്ചു. അപ്പൊ ആ ഫലം അത് കിട്ടി ആ കുട്ടിക്ക്. അതായത് നമ്മൾ എന്തും വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ തക്ക പ്രയോജനം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതൊക്കെ നിഷ്പ്രയോജനമായി തീരും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ശീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. നമുക്കിന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? എന്താണ് ചോദിക്കുന്നത് അർജുനൻ? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി സ്വന്തം ഭാവനയനുസരിച്ചിട്ട് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ആരാധന ചെയ്യുന്നത് സത്വരജസ്തമോ ഗുണങ്ങളിൽ എന്താണ് അവർ കാണുന്നത്? ശാസ്ത്രവിധി നോക്കാതെ ശ്രദ്ധയോട് കൂടി പരിശീലിക്കുന്നത് എന്താണെന്ന്, അതാണ് അവരുടെ സാത്വികമോ വിശ്വാസം രാജസമോ താമസം. എന്താണെന്ന് വിശ്വാസത്തെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം, വിശ്വാസമാണ്. പിന്നെ ശ്ലോകം 4 എന്താണ് ഭഗവാൻ പറയുന്നത്? സാത്വികമായ ആളുകൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണങ്ങൾ ഉള്ളവർ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അതെ, രജസ് തമോ സ്വഭാവികൾ എങ്ങനെയാണ്? പ്രതാപിയായ മനുഷ്യന്മാരെ ഈശ്വരനായി കരുതി അവരെന്താ പറയാ, അവരെ ആരാധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? ഈശ്വരനെ സേവിക്കുന്ന ഫലം ഉണ്ടാകുമെന്ന് അവര് കരുതാണ്, പക്ഷെ അത് അങ്ങനെയല്ല സംഭവിക്കുന്നതെന്ന്. പിന്നെ അസുരന്മാർ എന്താണ്? അവർ രാജസിക എന്താ പറയാ, ഭൂതപ്രേതങ്ങളെ ഒക്കെ അവർ ആരാധിക്കുന്നു. പക്ഷെ വിശുദ്ധ സത്വത്തിലുള്ളവർ ആരെയാണ് ആരാധിക്കുക? ഭഗവാനെ ആരാധിക്കുകയാണ്. ഓരോ ഗുണത്തിനുള്ളവരുടെ ഭക്ഷണ ശീലങ്ങൾ എന്തൊക്കെയാണ്? ഗുണങ്ങൾ അനുസരിച്ചായിരിക്കും സത്വത്തിൽ എങ്ങനെയായിരിക്കും? സത്വത്തിൽ എന്തായിരിക്കും ഭക്ഷണ രീതി? എന്ത് നൽകും അത്? എല്ലാ പ്രസാദങ്ങളും ഭഗവാന് സമർപ്പിച്ച് അല്ല അതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇപ്പൊ സത്വത്തിൽ നമ്മൾ ശീലങ്ങൾ ചെയ്യുമ്പോൾ എന്താ കിട്ടുക നമുക്കത്? ദീർഘായുസ് നൽകും. എങ്ങനെയായിരിക്കും അവരുടെ ദീർഘായുസ് ഉണ്ടായിരിക്കും, നിലനിൽപ്പിനെ ബാധിക്കുന്നതായിരിക്കും. പിന്നെ ബലം നൽകും, ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകുന്നതായിരിക്കും. ഇതൊക്കെയാണ് സത്വത്തിൽ ഉണ്ടാവുക. ഇപ്പൊ രാജസികത്തിൽ എന്താ ഉണ്ടാവുക? അവരെങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് അവർ ഇഷ്ടപ്പെടുക? കയ്പ്, പുളിപ്പ്, എരിവ്, ചൂട്, കടുത്ത ചൂടുള്ളതും പിന്നെ ഉപ്പ് രസമുള്ളതൊക്കെ. താമസിക ആൾക്കാർ എങ്ങനെ ഇഷ്ടപ്പെടുക? 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, അതെ, ഉച്ചിഷ്ടവും, അതെ, സ്വാദ് നഷ്ടപ്പെട്ടതും പിന്നെ ദുർഗന്ധമുള്ളതും, ഇതൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതെ. പിന്നെ ഓരോ ഗുണത്തിൽ ഉള്ളവരുടെ യജ്ഞം എങ്ങനെയായിരിക്കും? സാത്വിക യജ്ഞം എങ്ങനെയാണ്? യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശം ഉണ്ടാവില്ല അവർക്ക്. ശ്രദ്ധ ഉണ്ടായിരിക്കും, വേദവിധി പ്രകാരമായിരിക്കും. പിന്നെ അവർക്ക് എന്താണ്ടാവുക? ഒരു കർത്തവ്യബോധം ഉണ്ടായിരിക്കും അവർക്ക്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്ക് ഒരു കർത്തവ്യബോധത്തോടെയാണ് അവർ അനുഷ്ഠിക്കുന്നത്. പിന്നെ രാജസിക ആൾക്കാർ എങ്ങനെ ചെയ്യുക യജ്ഞം? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് അതെ, അത് അത് പ്രദർശിപ്പിക്കാനായിട്ടാണ് അവർ ചെയ്യുന്നത്. താമസ ആൾക്കാർ എങ്ങനെ ചെയ്യുന്നത്? താമസിക ആൾക്കാർ വിധികൾ അനുസരിക്കാതെ അനുസരിച്ച് പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, ഒന്നും ചെയ്യില്ല, ദക്ഷിണ കൊടുക്കില്ല, ബ്രാഹ്മണ ദക്ഷിണ കൊടുക്കില്ല. ലാസ്റ്റ് എന്താണ്? അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. പിന്നെ എന്താണ് പറയുന്നത്? ഇപ്പൊ ഓരോ ഗുണത്തിലുള്ള ദാനം എങ്ങനെയായിരിക്കും? ഇപ്പൊ യജ്ഞം കഴിഞ്ഞു, ഇപ്പൊ ദാനം എങ്ങനെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്? സാത്വിക ദാനം എങ്ങനെയാണ്? കർത്തവ്യബോധത്തോടെയും പ്രതിഫലിച്ചു കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അറിയിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കും. അവരാർക്ക് കൊടുക്കുക? അറിയിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്നത് സാത്വിക ദാനം. രാജസിക ആൾക്കാർ എങ്ങനെ ചെയ്യാം? അവർക്ക് ഫലം ഉദ്ദേശിക്കും, നൽകപ്പെടും. അതന്നെ, അത് പൂർണ്ണ സമ്മതമില്ല എന്ന് പറയുമ്പോൾ അവരെന്താ മനസ്സില്ലാ മനസ്സോടെ ചെയ്യുന്ന ദാനമായിരിക്കും അവരുടെ. പിന്നെ താമസ ആൾക്കാർ എന്താ ചെയ്യാ?
ഉചിതമല്ലാത്ത സ്ഥലത്ത് അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും ആദരം കൂടാതെ അനാദരവോടുകൂടി അവജ്ഞയോടെ അവര് ചിലപ്പോ അവജ്ഞയോടെയാണ് ആ ദാനം നൽകുന്നത്. ചെയ്യുന്നതാണ്. ആ ദാനം നൽകുന്നത്. ഓരോ ഗുണത്തിനുള്ളവരുടെ തപസ് എന്താണ്? ഓരോ ഗുണത്തിലുള്ള തപസ് എന്താണ്? ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. എങ്ങനെയാണ് ശാരീരിക തപസ് എങ്ങനെയുണ്ടാവും? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയവരെ ആരാധിക്കൽ, മാതാപിതാക്കൾ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ. ഇത് സാത്വിക. അതെ, സാത്വിക. ഇത് ശാരീരികമായിട്ടുള്ള തപസ്. മാനസികമായിട്ടുള്ള തപസ് എങ്ങനെയുണ്ടാവും? സംതൃപ്തി, സൗമ്യത, മൗനം, സൗമ്യത, മൗനം, സ്വഭാവശുദ്ധി ഉണ്ടായിരിക്കും. സൗമ്യമായി പെരുമാറും. വാക്കിന്റെ തപസ്, അതായത് വാങ്മയ തപസ് എങ്ങനെയായിരിക്കും? വാക്കിന്റെ സത്യവും പ്രയോജനകരവും പതിവായുള്ള വേദമന്ത്രവും വാഗ്മയ തപസ്. അപ്പൊ ശാരീരികമായ തപസ്, വാങ്മയ തപസ്, പിന്നെന്താണ് നമ്മുടെ ശാരീരികം, മാനസികമായിട്ടുള്ള 3 രീതിയിലുള്ള തപസ്. 3 രീതിയിലുള്ള തപസ്. 3 വിധം തപസ്സുകൾ ഏതെല്ലാണ്? ഇപ്പൊ നമ്മൾ 3 വിധം തപസ് ഏതാണ്? സാത്വികമായ തപസ് എങ്ങനെയാണ്? അത് കഴിഞ്ഞു. ശാരീരികം അത് കഴിഞ്ഞു. ഇനിയിപ്പോ സാത്വിക തപസ്. സാത്വികമായതും അതെങ്ങനെയാണ്? സാത്വികമായ തപസ് എങ്ങനെയായിരിക്കും? മനസ്സ്, ശരീരം, വാക്ക് എന്നിവ ഭഗവാന് വേണ്ടി ചെയ്താൽ മാത്രം. അത് മാത്രം. അത് സാത്വികമായ തപസ്. പിന്നെ രാജസികമായിട്ട് എങ്ങനെയാ ഒരു തപസ് ചെയ്യാ? ബഹുമതിയും അതാണ് ആരാധനയും അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത്. അതെ, ആരാധന നേടാൻ അഹങ്കാരം കൊണ്ട് ചെയ്യും. പിന്നെ താമസമായിട്ടുള്ളത് എന്താണ് തപസ് എങ്ങനെ ചെയ്യാ? അവര് മൂഢന്മാരായിരിക്കും. അവരെങ്ങനെയാണ്? മൂഢന്മാരായിരിക്കും. അവര് മൂഢബുദ്ധി മൂലം അതെ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കുക, മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ്സാണ് തമോ ഗുണ തപസ്. ഓം തത്സത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നിരപേക്ഷ തത്വത്തെ. ഓം എന്ന് പറയുമ്പോ അത് ഭഗവാൻ തന്നെയാണ്. സത്ത് എന്ന് പറയുമ്പോൾ അതീന്ദ്രിയമായതും, സത്ത് എന്ന് പറയുമ്പോൾ ശാശ്വതമായിട്ടുള്ളത് ഭഗവാനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്താണ്? തെറ്റ് സംഭവിച്ചാലും നമുക്കത് ഒന്നും എന്താ പറയാ, അതിന്റെ ആ ഗുണമോ ദോഷമോ ഒന്നും നമുക്ക് അത് ബാധിക്കും, നമുക്കത് ഉണ്ടായിരിക്കില്ല. അതിന്റെ ഗുണമോ ഉണ്ടായിരിക്കില്ല, ദോഷമോ ഉണ്ടായിരിക്കില്ല. പിന്നെ ശ്ലോകം 28 എന്താണ് ഭഗവാൻ പറയുന്നത്? ദാനം ചെയ്യപ്പെടുന്നതും കർമ്മങ്ങളിലൂടെ ഇഹത്തിലും ഭാരത്തിലും അതെങ്ങനെയുള്ളതാണ്? അസത് കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ക്ഷണികങ്ങളാണ്. അത് ക്ഷണികമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും. അസത്ത് എന്ന് പറയുമ്പോൾ അത് ക്ഷണികമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും. ലോകത്തിലും പരലോകത്തിലും പ്രയോജനമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഭഗവാൻ പറഞ്ഞ ശ്രദ്ധ. അതായത് ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ആ വിശ്വാസം എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നത്? യജ്ഞമായാലും, ദാനമായാലും, ആഹാരമായാലും, തപസ്സായാലും ഇതൊക്കെ എങ്ങനെയാണ് 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും ചെയ്യുന്നത്? അത് ചെയ്യുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും. അത് നമ്മൾ സത്വഗുണത്തിലാണോ ചെയ്യുന്നത്, തമോ ഗുണത്തിലാണോ ചെയ്യുന്നത്, രജോ ഗുണത്തിലാണോ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ഭഗവാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അത് മനസ്സിലാക്കി തന്നത്. അത് ഏതായാലും ആഹാര രീതി ആയിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, അത് യജ്ഞമായിക്കോട്ടെ, തപസ്സായിക്കോട്ടെ, ദാനമായിക്കോട്ടെ. പക്ഷെ തപസ് എന്ന് പറയുമ്പോൾ ആ 3 രീതിയുണ്ട്. അതായത് മാനസികമായിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും BMW, അതായത് ബോഡി, മൈൻഡ്, വേർഡ്സ്, അതായത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾ എന്താ പറയുക, വാക്കുകൊണ്ടും. ഈ 3 വളരെ ഇമ്പോർട്ടന്റ് ആണ്. തപശ്ചര്യ നമ്മൾ കലികാലത്തിൽ തപശ്ചര്യ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ രീതിയിൽ മൗനമായിട്ടിരുന്ന് മെഡിറ്റേറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറെ കാലം നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ശാരീരികമായിട്ടും, അത് എന്താ പറയാ, മാനസികമായിട്ടും, പിന്നെ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും ഇതൊക്കെ നമ്മൾ ഈ ഭഗവാൻ പറഞ്ഞ ആ കാര്യങ്ങൾ അനുസരിക്കുമ്പോൾ എന്താണ് അത് ഓസ്റ്റെറിറ്റി, അതായത് തപശ്ചര്യയായി. കലിയുഗത്തിലെ തപശ്ചര്യം ഇതൊക്കെ തന്നെയാ, വേറെ ഒന്നുമില്ല. ഇതാണ് കലിയുഗത്തിലെ തപശ്ചര്യ. പിന്നെ എന്താ ഭഗവാൻ പറയുന്നത്? നാമം ജപം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്താണ്? എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഈ ശരീരം കൊണ്ട് എന്താ, നമുക്ക് കൈകളുണ്ട്, കാലുകളുണ്ട്, നമുക്ക് വാ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ നമ്മുടെ എന്തെല്ലാം ഇന്ദ്രിയങ്ങളുണ്ടോ ആ ഇന്ദ്രിയങ്ങൾ ഓരോന്നും കൊണ്ടും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെ? അമ്പലത്തിലേക്ക് എന്താ കാലുകൾ കൊണ്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റും. കൈ കൊണ്ട് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
കണ്ണുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റും, ചെവി കൊണ്ട് എന്താ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ പറ്റും, വാഗുകൊണ്ട് എന്താ നമുക്ക് പ്രസാദം കഴിക്കാൻ പറ്റും, നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റും. പിന്നെ മനസ്സിനെ എങ്ങനെ നമ്മൾ കേന്ദ്രീകരിക്കാം, മനസ്സിനെ എങ്ങനെയാണ്, മനസ്സിനെ ഭഗവത് സ്മരണത്തിൽ, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ സ്മരണം നാച്ചുറൽ ആയിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് വരും. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും മാനസികമോ ഇതൊക്കെയാണ് കലിയുഗത്തിലെ തപസ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് തപശ്ചര്യ എന്ന് പറഞ്ഞാൽ സത്യയുഗത്തിൽ ചെയ്യുന്ന തപസ്സോ അല്ലെങ്കിൽ മറ്റുള്ള യുഗങ്ങളിൽ ചെയ്യുന്നതൊന്നും നമുക്ക് കലിയുഗത്തിൽ പ്രായോഗികമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ കലിയുഗത്തിൽ ചെയ്യാവുന്നതൊക്കെ നമുക്ക് ഈ 3 രീതിയിൽ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഏത് ഗുണത്തിലാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് സത്വത്തിലാണോ രാജസിക ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാം. ഷംന ദാസ് മാതാജി എന്തോ ചോദിച്ചിരുന്നു അല്ലെ? എന്താ മാതാജി? അതെ മാതാജി, അതൊരു 10 മിനിറ്റ് ആണോ നിവേദ്യം വെക്കേണ്ടത് ഭഗവാന്? അല്ല, അതെ ഇപ്പൊ നമ്മൾ ഒരു ജസ്റ്റ് ഒരു എന്താ പറയാ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെള്ളം മാത്രം, പാല് മാത്രമാണ് ഭഗവാന് വെക്കണമെങ്കിൽ അത് 5 മിനിറ്റ് ഒക്കെ ആയാലും മതി. പക്ഷെ ഇപ്പൊ നമ്മൾ നല്ലതുപോലെ ഇപ്പൊ നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ നമ്മൾ ഓണൊക്കെ ചെയ്യുമ്പോൾ ഓണത്തിൽ ഒരുപാട് സദ്യ ഘട്ടങ്ങൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ഭഗവാന് വെക്കുമ്പോൾ എന്താണ്, ഭഗവാന് കുറച്ച് സമയം കൊടുക്കും. നമ്മൾ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, അത് നമ്മുടെ ഇഷ്ടം, ഭഗവാന് കൊടുക്കാണ്. അപ്പൊ ഭഗവാന് അത് എന്താ പറയാ സ്വസ്ഥം ശാന്തമായിട്ട് ഭഗവാൻ അത് സ്വീകരിച്ചു കഴിഞ്ഞ് നമ്മൾ അത് പ്രസാദമാക്കി കഴിഞ്ഞാൽ നമ്മൾ അത് സ്വീകരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പ്രസാദം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തെ നമ്മൾ പ്രസാദം പറയുന്നില്ല. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം അത് ഭോഗം എന്ന് പറയും. അത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വെച്ച് നമ്മൾ ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് നേരം കൊടുക്കണം നമ്മൾ. അത് നമ്മൾ എന്താണോ വെക്കുന്നത് അതനുസരിച്ചാണ് സമയം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് എടുക്കുമ്പോൾ എന്താണ്, അത് പ്രസാദമായിട്ട് മാറും. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ അതില് ആ ഒരു ഭഗവാന്റെ ഉച്ഛിഷ്ടമായിട്ട് മാറും. അത് നമ്മൾ റെമനൻസ് എന്ന് പറയും ഇംഗ്ലീഷില്. അത് ഭഗവാന്റെ പ്രസാദമാണത്. ആ പ്രസാദം ഒരുപാട് പവിത്രം. കാരണം അതിൽ ഭഗവാന്റെ കാരുണ്യമുണ്ട്. എങ്ങനെയാണ് ഈ ഭക്തന്മാരൊക്കെ എങ്ങനെ ആവുന്നത്? അവര് ഭഗവാന്റെ പരിശീലനം കൊണ്ട് നമ്മൾ നിത്യം നിരന്തരം നമ്മൾ അത് പരിശീലിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു എന്താ പറയാ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കപ്പെടും, ആത്മാവിനെ. നമ്മൾ പറഞ്ഞില്ലേ, ശരീരം ശുദ്ധീകരിച്ചുകൊണ്ട് എന്താ കാര്യം? ഒന്നും കാര്യമില്ല. അത് ബാഹ്യമായിട്ടുള്ളതാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നശിക്കേണ്ട ഒന്നാണ്. പക്ഷെ ആത്മാവിനെ ശുദ്ധീകരിക്കണം, നമ്മൾ ആത്മാവിനെ കെയർ ചെയ്യണം, ആത്മാവിനെ ശ്രമിക്കണം. പക്ഷെ ഇപ്പൊ നമുക്കും എന്താ പറയാ ഈ ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിന് മുന്നേ നമുക്കൊന്നും മനസ്സിലാവില്ലായിരുന്നു. ഭഗവാൻ എന്താ പറയുക, നമ്മുടെ ശരീരം മാത്രമല്ല നമ്മുടെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. നമുക്ക് ആർക്കെങ്കിലും അറിയായിരുന്നു? ഇല്ല, അറിയില്ല. അപ്പൊ ഇത് ഭഗവത്ഗീത വായിച്ചുകൊണ്ടല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മുടെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്, അതിനെ നമ്മൾ കെയർ ചെയ്യണം. നമുക്ക് ആർക്കെങ്കിലും ചിന്ത ഉണ്ടായിരുന്നോ? അപ്പൊ നീ ആരാന്നൊക്കെ ചോദിച്ചാൽ നമ്മളോട് നീ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? നമ്മുടെ പേര് പറയും അല്ലെ? പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മൾ പേര് പറയും, പക്ഷെ അതല്ല നമ്മൾ ആ പേര് എന്താ, അത് ശാശ്വതമല്ലല്ലോ. ഇന്ന് നമ്മൾ സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു പേരുണ്ടാവും. പക്ഷെ നാളെ അത് നമ്മൾ പുരുഷനാകുമ്പോൾ പേര് മാറും. നമ്മൾ നാളെ അത് മൃഗമാകുമ്പോൾ പേരുണ്ടാവും. മൃഗങ്ങൾക്ക് പേര് വെക്കും, നമ്മളില്ല. പക്ഷെ അങ്ങനെ ഏത് ശരീരം നമ്മൾ സ്വീകരിക്കോ അതുപോലെ ആയിരിക്കും നമ്മൾ. പക്ഷെ എന്താ പറയാ നിരന്തരം മാറുന്ന ആ ശരീരത്തിന് നമ്മൾ എന്താ പറയാ പ്രാധാന്യം കൊടുക്കരുത്. നിരന്തരം മാറാത്ത ഒരു അവിനാശിയായ അതീന്ദ്രിയമായ ഒരു സംഭവം എന്താണ്? ആത്മാവാണ്. അതിനെ നമ്മൾ കെയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ കിളിക്കൂട് വൃത്തിയാക്കിയ പോലെ ആയിപ്പോവും. പിന്നെ ഉള്ളിലുള്ള പക്ഷി അത് ചത്തുപോകും. അതാണ്. അപ്പൊ ആ ഉള്ളിലുള്ള പക്ഷിയെ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അത് വീണ്ടും നമ്മൾ ഏത് ശരീരത്തിലോ ആയിക്കോട്ടെ ജന്മം എടുത്താലും ഭഗവാൻ സ്വീകരിക്കും. കാരണം നമുക്ക് ഗജേന്ദ്ര മോക്ഷം എന്നുള്ള കഥയിൽ എന്താ മനസ്സിലായേ? അത് മനുഷ്യ ശരീരമായിരുന്നു. ഗജേന്ദ്ര എന്ന് പറഞ്ഞ ആനയായിരുന്നു, ഒരു രാജാവായിരുന്നു. ഇന്ദ്രദുമ്ന എന്ന രാജാവ് ഒരു ആനയായി മാറി. ആ ആനയായി മാറിയപ്പോൾ എന്താണ്, ഭഗവാൻ ആ മെമ്മറി കൊടുത്തു, അതായത് ഓർമ്മശക്തി കൊടുത്തു. പഴയ ജന്മത്തിൽ നീ എന്തായിരുന്നു എന്നുള്ള ഓർമ്മശക്തി കൊടുത്തപ്പോ എന്തായി? ആ ഒരു പൂവ്, താമരപ്പൂവ് ഭഗവാനിലേക്ക് അർപ്പിച്ചു. അത് ഭഗവാന് കാണിച്ചു കൊടുത്തു. ഗജേന്ദ്ര മോക്ഷം, അതായത് മോക്ഷം കിട്ടി. അതേപോലെ നമ്മളെ മാനസിക അവസ്ഥ, അതായത് നമ്മൾ എന്താ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നമുക്ക് മരിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരിക. അതാണ്. ഹരേ കൃഷ്ണ. ഷംനാദാസ് മാതാജിക്ക് മനസ്സിലായോ? അങ്ങനെയൊന്നുമില്ല മാതാജി, നിയമമൊന്നുമില്ല. നമ്മൾ എന്താണോ ഭഗവാനെ വെക്കുന്നത് അതനുസരിച്ചാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ഭഗവാന് ഭോഗം വെക്കുമ്പോൾ മന്ത്രങ്ങളുണ്ട്, പലതും ഉണ്ട്. പക്ഷെ അത് അതില്ലെങ്കിലും നമ്മൾ ഒന്നും ഇല്ലെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞിട്ട് ഒരു 10 മിനിറ്റോടെ വെച്ച് പിന്നെ പോകുന്നു, പിന്നെ എടുക്കുമ്പോൾ അത് പ്രസാദമായി മാറാണ്. അതാണ്. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ ലാസ്റ്റ് ക്ലാസ് ആണ്. നാളത്തെ അവസാനത്തെ 18 ദിവസത്തിലെ ലാസ്റ്റ് ക്ലാസ് ആണ് നാളെ. 18ാമത്തെ അധ്യായമാണ്. അങ്ങനെ ഈ എന്താ പറയാ 18 ദിവസത്തെ യാത്ര നാളേക്ക് ലാസ്റ്റ് ആണ്, അവസാനിപ്പിക്കണം. എന്തായാലും വളരെ സന്തോഷം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ. പ്രണമം എല്ലാവർക്കും. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.